something again. See the drawing. Here, don't worry. I draw you something. Now I will see. I can see. No, not that. I'm telling you draw. I'm not showing you that drawing. First the blink. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Jnanatimirandasya Jnananjanashalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namaha. Namo Om Vishnupadaya Krishna Preshtaya Bhutale Srimate Bhakti Vedanta Swamini Namine. Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Pachyatya Jaya Sri Krishna Chaitanya Prabhu Nityananda Sri Advaita Gadadara Sri Vasadi Gaura Bhakta Vrinda Hare Krishna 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 Hare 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 Rama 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 Hare Hare. Hare Krishna. അപ്പോൾ ഇന്ന് ഈശോപനിഷത്ത് മന്ത്രം 9 മുതൽ 14 വരെ ഈശോപനിഷത്ത് വേറെ ഒരു സെക്ഷനാണ്. കഴിഞ്ഞ സെക്ഷനിൽ മഹാഭാഗവതന്മാർ ഭഗവാനെ എങ്ങനെ മനസ്സിലാക്കുന്നു, ഭഗവാനെ യഥാർത്ഥത്തിൽ മനസ്സിലാക്കി, ഭഗവാന്റെ പ്രവർത്തനത്തെ കുറിച്ച് മനസ്സിലാക്കി ഭഗവാനെ ആരാധിക്കുന്നവരെ മഹാഭാഗവതന്മാരെന്ന് കഴിഞ്ഞ തവണ പറഞ്ഞു. എന്നാൽ അതിനു മുൻപ് പറഞ്ഞത് ഭഗവാനെ മനസ്സിലാക്കുവാൻ സാധിക്കാത്ത ആസുരീക ഗുണമുള്ളവരെ കുറിച്ചാണ്. അങ്ങനെ 2 സെക്ഷൻ കഴിഞ്ഞു. ഇതിപ്പോൾ 9 മുതൽ 14 വരെ നിരപേക്ഷവും ആപേക്ഷികവും, 9 മുതൽ 11 വരെ അറിവിന്റെ അടിസ്ഥാനത്തിൽ വേർതിരിച്ച് പറയുകയാണ്. ആധ്യാത്മിക ജ്ഞാനവും ഭൗതിക ജ്ഞാനവും തമ്മിലുള്ള വ്യത്യാസവും ഭൗതിക ജ്ഞാനം ഈ അധ്യായത്തിൽ ഭൗതിക ജ്ഞാനത്തിൽ മാത്രം അധിഷ്ഠിതമായിട്ട് വളർന്നു വരുന്നവർ അവരുടെ കാര്യമാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. എന്നാൽ ആധ്യാത്മിക ജ്ഞാനത്തെ മനസ്സിലാക്കുന്നവരെ അവരുടെ കാര്യങ്ങൾ അടുത്ത അധ്യായത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ അറിവിന്റെ അടിസ്ഥാനത്തിൽ വേർതിരിച്ച് നിരപേക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആധ്യാത്മികനായിട്ടുള്ള ഭഗവാനെ കുറിച്ച്, ആപേക്ഷികം എന്ന് പറഞ്ഞാൽ എന്തിന്റെയും അടിസ്ഥാനത്തിൽ ഉപാധി വിധേയമായിട്ട് പ്രവർത്തിക്കുന്ന അത് ഭൗതികം. അതിനെ രണ്ടിനെയും വേർതിരിച്ച് കാണിക്കുകയാണ് ഈ 4 അധ്യായങ്ങളിലും മന്ത്രങ്ങളിലൂടെ. ഇനി ആരാധനയുടെ അടിസ്ഥാനത്തിൽ രണ്ടും തമ്മിലുള്ള വേർതിരിവ് എന്താണ്? ഭൗതിക ജ്ഞാനം മൂലം ഭൗതിക അറിവിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ആരാധന ചെയ്യുന്നതും ആധ്യാത്മികമായിട്ടുള്ള ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി നമ്മൾ ആരാധന ചെയ്യുന്നതും രണ്ടും വ്യത്യാസമുണ്ട്. നമുക്ക് തന്നെ അറിയാം. നമ്മൾ ഈ ISKCONിൽ വരുന്നതിനും അല്ലെങ്കിൽ ഭഗവത്ഗീത പഠിക്കുന്നതിനും മുൻപ് നമ്മുടെ ഉള്ളിൽ എന്തായിരുന്നു അറിവ്, നമ്മൾ എങ്ങനെയാണ് ഭഗവാനെ ആരാധിച്ചിരുന്നത്, ഭഗവാനെ കുറിച്ച് നമ്മുടെ അറിവ് എത്രമാത്രം ശൂന്യമായിരുന്നു എന്ന് നമുക്കറിയാം. പക്ഷേ ഭഗവത്ഗീത, ഭാഗവതം മുതലായവ പഠിക്കാൻ ആരംഭിച്ചതിന് ശേഷം നമ്മുടെ മനസ്സിൽ വ്യത്യാസം വന്നിട്ടുണ്ട്, നമ്മുടെ കാഴ്ചപ്പാടിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെ കുറിച്ചെല്ലാമുള്ള അറിവുകളാണ് ഇനി പറയാൻ പോകുന്നത്. ഈ ഇന്നത്തെ 9 മുതൽ 11 വരെ ജ്ഞാനത്തെയും അജ്ഞാനത്തെയും താരതമ്യപ്പെടുത്തുന്നു. ജ്ഞാനം എന്ന് പറഞ്ഞാൽ ആധ്യാത്മിക ജ്ഞാനം, അജ്ഞാനം എന്ന് പറഞ്ഞാൽ ഭൗതിക ജ്ഞാനം. കാരണം ആ ഭൗതിക അറിവ് കൊണ്ട് നമുക്ക് പ്രയോജനങ്ങൾ ഒന്നും തന്നെയില്ല. ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഈ ഭൗതികമായ അറിവ് നമ്മൾ കരസ്ഥമാക്കുന്നത് കൊണ്ട് ഭൗതികതയിൽ മുഴുകിപ്പോകാമെന്നല്ലാതെ ശരീരത്തിന്റെ എന്തെങ്കിലും ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രമേ ആ അറിവ് ഉപയോഗപ്പെടുന്നുള്ളൂ. ഇന്ദ്രിയ സുഖഭോഗങ്ങൾ വർദ്ധിക്കാനായിട്ട് ഒരുപാട് നമ്മൾ അറിവ് നേടിക്കഴിഞ്ഞാൽ PhD അതുപോലെ ശാസ്ത്രജ്ഞന്മാരെല്ലാം ആയിക്കഴിഞ്ഞാൽ ഭൗതികമായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യത്തെ കുറിച്ച് നമ്മൾ വിശകലനം ചെയ്യുന്നു, PhD എടുക്കുന്നു, അതിനെക്കുറിച്ച് അറിവ് വർദ്ധിപ്പിക്കുന്നു എന്നല്ലാതെ ഇതിന്റെ എല്ലാത്തിന്റെയും പുറകിൽ നിൽക്കുന്ന ഭഗവാനെ കുറിച്ച് അന്വേഷിക്കാൻ അങ്ങനെയുള്ള ശാസ്ത്രജ്ഞന്മാരൊന്നും ഒരുമ്പെടുന്നില്ല. അത് മാത്രമല്ല, അങ്ങനെയുള്ള അറിവുകൾ നമ്മളെ കൂടുതലായിട്ട് ഭൗതികതയിലേക്ക് മുഴുകിക്കുന്നു. അത്രമാത്രം വീണ്ടും വീണ്ടും നമ്മൾ ഇനിയും കൂടുതൽ ഡിഗ്രി എടുക്കാനും കൂടുതലായിട്ട് ഈ ഭൗതിക പ്രപഞ്ചത്തെ കുറിച്ച് പഠിക്കാനും മാത്രമേ നമ്മുടെ സമയം വിനിയോഗിക്കുന്നുള്ളൂ.
അത് നമ്മളെ എന്ത് ചെയ്യുന്നു? നമ്മളെ ഭഗവാനിൽ നിന്ന് കൂടുതൽ കൂടുതൽ അകറ്റുക മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഭൗതിക ജ്ഞാനത്തെയും അജ്ഞാനവും ആധ്യാത്മിക ജ്ഞാനവും എന്ന് പറഞ്ഞാലാണ് ശരിയായിട്ടുള്ള അറിവ്. അത് നമ്മളെ ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുന്നു. മറ്റുള്ളതെല്ലാം തന്നെ അജ്ഞാനമാണ്. ഓരോരുത്തരുടെയും അനുയായികൾക്കുള്ള അതാത് ലക്ഷ്യസ്ഥാനങ്ങൾ, അതായത് ഇങ്ങനെ ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കുന്നവർ ഏത് വഴിയിലേക്ക് നയിക്കപ്പെടുന്നു, എന്നാൽ അജ്ഞാനത്തിലൂടെ ഭൗതിക ജ്ഞാനത്തിന്റെ വഴിയിലൂടെ സഞ്ചരിക്കുന്നവർ അവർ ഏത് വഴിയിലേക്ക് നയിക്കപ്പെടുന്നു. ഇതെല്ലാമാണ് ഇന്നത്തെ അധ്യായത്തിൽ പറയുന്നത്. 9ാമത്തെ അധ്യായത്തിൽ കൃഷ്ണനെ കുറിച്ച് അറിവില്ലാത്ത 2 തരം ആളുകളെ കുറിച്ച് ചർച്ച ചെയ്യുന്നു. കേവലം അജ്ഞരും ഭൗതിക പാണ്ഡിത്യത്തെ പിന്തുടരുന്നവരും. അത് എല്ലാ അറിവിന്റെയും അവസാനമാണ് എന്ന് അവർ കരുതുന്നു. അജ്ഞർ എന്ന് പറഞ്ഞാൽ ആരാണ്? അജ്ഞാനികൾ എന്ന് പറഞ്ഞാൽ ആധ്യാത്മിക ജ്ഞാനമില്ലാത്തവർ. ശരി തന്നെ. ആ അജ്ഞരുടെ ചിന്താഗതി എന്തായിരിക്കും? ജ്ഞാനം ലഭിക്കുമ്പോഴാണ് നമ്മൾ ശരീരമല്ല ആത്മാവാണ് എന്നുള്ള അറിവിലേക്ക് നമ്മൾ മുന്നേറുന്നത്. അപ്പോൾ അജ്ഞർ എന്ന് പറയുമ്പോൾ പൂർണ്ണമായിട്ടും ജീവാത്മാവിന് തന്റെ സ്വരൂപത്തെ കുറിച്ച് അറിയാത്ത അവസ്ഥ. ആ അവസ്ഥയിൽ ജീവാത്മാവ് ശരീരബോധത്തിലാണ്. അപ്പോൾ ആ ശരീരബോധത്തിലുള്ള, ശരീരമാണ് ഞാൻ എന്നുള്ള അവബോധത്തിലുള്ളവർ അവർ ശരീരത്തിന്റെ സുഖത്തിന് വേണ്ടി കഠിന പ്രയത്നങ്ങൾ ചെയ്യുന്നു. അവരെയാണ് ഈ അജ്ഞർ എന്ന് പറയുന്നത്. അത് അങ്ങനെയുള്ള ഒരു കൂട്ടരെ കുറിച്ച് ഇന്നത്തെ മന്ത്രം ചർച്ച ചെയ്യുന്നു. 2ാമത്തെ കൂട്ടർ ഭൗതിക പാണ്ഡിത്യം. വിദ്യ എന്നുള്ളത് നമ്മുടെ ശ്രേയസ്സിലേക്ക് നമ്മളെ നയിക്കണം. അത് ഭൗതിക ശ്രേയസ്സിലേക്കല്ല, ആധ്യാത്മിക ശ്രേയസ്സിലേക്ക് നയിക്കണം. പക്ഷേ ഭൗതികമായിട്ടുള്ള സുഖത്തിനും സന്തോഷത്തിനും വേണ്ടിയിട്ട് നമ്മളെ നയിക്കുന്ന വിദ്യ എന്നുള്ളത് അത് വിദ്യയല്ല, അവിദ്യയാണ് എന്നാണ് പറയുന്നത്. ആ ഭൗതിക പാണ്ഡിത്യങ്ങൾ, ആ ഭൗതികമായിട്ടുള്ള അറിവുകൾ നമ്മളെ കൂടുതലായിട്ട്, ആ ഭൗതിക സംസ്കാരം വളർന്നു വരുമ്പോൾ എന്ത് സംഭവിക്കുന്നു? നമ്മൾ ഒരുപാട് കണ്ടുപിടുത്തങ്ങളെല്ലാം നടത്തുന്നു. നമ്മൾ പറയും നമ്മൾ ടെക്നോളജിയിൽ മുന്നിട്ട് നിൽക്കുന്നു, നമ്മൾ ഭൗതികമായിട്ടുള്ള അറിവിൽ നമ്മൾ വളരെയധികം മുന്നേറുന്നു, ഇതെല്ലാം നമ്മൾ പറയും. പക്ഷേ അത് നമ്മുടെ ശാരീരികമായിട്ടുള്ള ഉന്നതിക്ക് വേണ്ടി മാത്രമുള്ള പ്രവർത്തനമാണ്. പക്ഷെ ശരീരം ക്ഷണികമല്ലേ? ശരീരം മരിച്ചു പോയി കഴിഞ്ഞാൽ പിന്നീട് ആ ശരീരത്തിന് വേണ്ടി നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ശരീരവുമായിട്ട്, ശരീരത്തിന്റെ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ട് പ്രയോജനമേ ഇല്ല. അത് ജീവാത്മാവിനെ ഒരു തരത്തിലും ശ്രേയസ്സിലേക്ക് നയിക്കുന്നില്ല. കാരണം ജീവാത്മാവ് വീണ്ടും വീണ്ടും ബന്ധനത്തിലേക്ക് മാത്രമാണ് ആകുന്നത്. ജീവാത്മാവിന്റെ ശ്രേയസ്സിന് വേണ്ടി നമ്മൾ പരിശ്രമിക്കണമെങ്കിൽ ആധ്യാത്മിക ജ്ഞാനം തന്നെ കരസ്ഥമാക്കണം. അപ്പോൾ ജീവാത്മാവ് ഇപ്പോൾ ഒരു കൂട്ടിനുള്ളിൽ അകപ്പെട്ടിരിക്കുന്ന ഒരു തത്ത പോലെയാണ്. അപ്പോൾ കൂട്ടിന്റെ ഉള്ളിലാണ് ശരിയായിട്ടുള്ള ജീവനുള്ള തത്ത ഇരിക്കുന്നത്. പക്ഷേ ആ കൂട്ടിന്റെ ഉടമസ്ഥൻ ആ കൂടിനെ വൃത്തിയാക്കിക്കൊള്ളുകയും കൂടിനെ പെയിന്റ് അടിച്ച് കൂടിനെ ഭംഗിയാക്കുക ഇതെല്ലാം ചെയ്യുകയും കൂട്ടിനുള്ളിലുള്ള തത്തയ്ക്ക് ആഹാരം പോലും കൊടുക്കാതെ അതിനെ പട്ടിണിക്കിടുകയും ചെയ്യുകയാണെങ്കിൽ അതിൽ എന്താണ് ഔചിത്യമുള്ളത്? കാരണം കൂട് വെറും കൂട് മാത്രമാണ്. അതിനുള്ളിലുള്ളതാണ് ശരിയായിട്ടുള്ള ജീവനുള്ള ഒരു വസ്തു. ആ ജീവനുള്ള വസ്തുവിന് ആഹാരം കൊടുക്കുകയും അതിനെയല്ലേ സംരക്ഷിക്കേണ്ടത് നമ്മൾ. അപ്പോൾ നമ്മൾ ഈ ഭൗതികതയിൽ ഈ ശരീരത്തിന്റെ ശ്രേയസ്സിന് വേണ്ടിയിട്ട്, ശരീരത്തിനെ പുഷ്ടിപ്പെടുത്താൻ, ശരീരത്തിനെ ഭംഗിയാക്കുവാൻ, ശരീരത്തിന്റെ സുഖങ്ങളും സൗകര്യങ്ങളും നോക്കുക, ഇതെല്ലാം ചെയ്യുന്നതാണ് ഭൗതികമായിട്ടുള്ള അറിവുകൾ. അതിനുവേണ്ടി മാത്രമേ ഉപകരിക്കുന്നുള്ളൂ. അപ്പോൾ വളരെയധികം ഡിഗ്രികൾ എടുക്കുന്നു, വളരെയധികം വലിയ ഒരു ജോലി കിട്ടി, വളരെയധികം സമ്പാദ്യങ്ങളുണ്ട്, അതുവഴി വളരെ വലിയ ഒരു മാളികയുണ്ടാക്കി, വളരെ വലിയ ഒരു കാറ് വാങ്ങിച്ചു, വീട്ടിനുള്ളിൽ വളരെയധികം സൗകര്യങ്ങളെല്ലാം ഉണ്ട്. അതെല്ലാം ശരീരത്തിനെ തൃപ്തിപ്പെടുത്തുവാൻ, ശരീരത്തിനെ വീണ്ടും വീണ്ടും സുഖഭോഗിയാക്കുവാൻ മാത്രമേ പര്യാപ്തമാകുന്നുള്ളൂ. അകത്തുള്ള ജീവാത്മാവ് അപ്പോഴും ബന്ധനത്തിലാണ്, അജ്ഞാനത്തിലാണ്. ആ ജീവാത്മാവിന് ഒരു അജ്ഞാനത്തിലേക്ക് താൻ ഭഗവാന്റെ അംശമാണ് എന്നുള്ള അറിവിലേക്ക് ഉയർത്തുവാൻ ഇതൊന്നും തന്നെ ഉപകരിക്കുന്നില്ല. അതാണ് അങ്ങനെയുള്ളവർ, അജ്ഞാതരായിട്ടുള്ളവരും പിന്നീട് മിഥ്യാജ്ഞാനമുള്ളവരും
അങ്ങനെയുള്ള രണ്ടു കൂട്ടരെ കുറിച്ചുള്ള ആളുകളെ കുറിച്ചാണ് ഈ മന്ത്രത്തിൽ ചർച്ച ചെയ്യുന്നത്. രണ്ടു തരത്തിലുള്ള ആളുകളും ഭഗവാന്റെ ഉടമസ്ഥാവകാശത്തെ അവഗണിക്കുകയും തൽഫലമായി അജ്ഞതയുടെ അന്ധകാരപൂർണമായ മേഖലകളിലേക്ക് പതിക്കുന്നു. അപ്പോൾ അവർ ഭൗതിക അറിവിലേക്ക് വേണ്ടി മാത്രം പ്രയത്നിക്കുന്നതിന്റെ കാരണം എന്താണ്? ഭഗവാനെ കുറിച്ച് അറിവില്ലാത്തത്. അതുകൊണ്ടാണ് അവർ അങ്ങനെ ശ്രമിക്കുന്നത്. ഈ ഭൗതിക പ്രപഞ്ചത്തെ കുറിച്ചുള്ള പഠനമാണ് എല്ലാവരും ചെയ്യുന്നത്. പക്ഷെ ആ ഭൗതിക പ്രപഞ്ചം ഭഗവാന്റെ ഉടമസ്ഥതയിലുള്ളതാണ്. ഭഗവാൻ പ്രത്യേകമായിട്ട് ഭാഗവതത്തിലും ഭഗവത്ഗീതയിലും കൂടെ നമുക്ക് അറിവ് തരുന്നുണ്ട്. ഈ ഭൗതിക പ്രപഞ്ചം എന്നാൽ എന്താണ്, എന്തെല്ലാം മൂലകങ്ങൾ കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്, അതെങ്ങനെ നിലവിൽ വരുന്നു, അതിൽ ഈ പല വൈവിധ്യമാർന്ന ജീവജാലങ്ങളെല്ലാം എങ്ങനെ സൃഷ്ടിക്കപ്പെടുന്നു, എല്ലാ അറിവും ഭാഗവതത്തിലും ഭഗവത്ഗീതയിലും ഉണ്ട്. അപ്പോൾ ഇവർ അത് പഠിച്ച് മനസ്സിലാക്കിയാൽ പോരെ, സ്വയം വിശകലനം ചെയ്ത് അതിനെ പരീക്ഷണം ചെയ്ത് അതിനെക്കുറിച്ച് സ്വയം മനസ്സിലാക്കുവാൻ ശ്രമിക്കുന്നത് അവർ ആ ഭഗവാന്റെ ഉടമസ്ഥാവകാശത്തെ അംഗീകരിക്കാതിരിക്കലാണ്. ഞാനാണ് എല്ലാം ചെയ്യുന്നത്, എനിക്ക് ഡിഗ്രി വേണം, എനിക്ക് പെരുമ വേണം, എനിക്ക് ഫേമസ് ആകണം, എനിക്ക് അതിനെക്കുറിച്ചുള്ള പേറ്റന്റ് കിട്ടണം. ഇപ്പോൾ എല്ലാവരും പേറ്റന്റിന് വേണ്ടി നടക്കുകയാണ്. എന്തെങ്കിലും ഒരു കണ്ടുപിടുത്തം നടത്തി അതിന്റെ പേറ്റന്റ് തന്റെ കീഴിലാക്കുക. അപ്പോൾ അത് ഭഗവാനെ ധിക്കരിക്കലാണ്. കാരണം ഭഗവാൻ പറഞ്ഞു തന്നിട്ടുണ്ട്, നമുക്ക് ക്ലിയർ ആയിട്ട് ഭഗവത്ഗീതയിലൂടെയും ഭാഗവതത്തിലൂടെയും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഭൗതിക പ്രകൃതി എന്നാൽ എന്താണ്, അതിന്റെ ഘടനകൾ എന്തൊക്കെയാണ്, എങ്ങനെയാണ് അത് പ്രാവർത്തികമാകുന്നത്, എപ്പോഴാണ് സൃഷ്ടി നടക്കുന്നത്, എപ്പോഴാണ് സംഹാരം നടക്കുന്നത്, ജീവജാലങ്ങൾ എങ്ങനെ സൃഷ്ടിയിലേക്ക് വരുന്നു, ഓരോ ശരീരവും എങ്ങനെ രൂപപ്പെടുന്നു, എല്ലാം ഭാഗവതത്തിലും ഭഗവത്ഗീതയിലും കൂടെ നമുക്ക് അറിവ് ലഭിക്കുന്നുണ്ട്. എങ്കിലും ഇവർ എന്ത് ചെയ്യുന്നു? ശാസ്ത്രജ്ഞന്മാർ രാവിലെ മുതൽ രാത്രി വരെ ലബോറട്ടറിയിൽ ഇരുന്ന് അതിനെക്കുറിച്ച് പരീക്ഷണങ്ങൾ നടത്തി അതിനെക്കുറിച്ച് അറിവുണ്ടാക്കി അത് തന്റെ പേരിലാക്കുവാനായിട്ട് പരിശ്രമിക്കുന്നു. അങ്ങനെയുള്ളവർ അജ്ഞതയുടെ അന്ധകാര മേഖലകളിലേക്ക് പതിക്കുന്നു എന്നാണ് ഈശോപനിഷത്ത് പറയുന്നത്. അജ്ഞതയും തെറ്റായ അറിവും വളർത്തിയതിന്റെ ഫലങ്ങളും ഈ 9ാമത്തെ മന്ത്രത്തിൽ വിവരിക്കുന്നു. 10ാമത്തെ മന്ത്രത്തിൽ പറയുന്നത് യഥാർത്ഥ അറിവ് ഇവ രണ്ടിൽ നിന്നും വ്യത്യസ്തമായ ഫലം നൽകുന്നു എന്നാണ്. അപ്പോൾ 9ാമത്തെ മന്ത്രത്തിൽ പറയുന്നത് യഥാർത്ഥത്തിലുള്ള ജ്ഞാനം കരസ്ഥമാക്കുന്നതിന് പകരം ഭൗതികമായ അറിവും അജ്ഞതയും മൂലം ജനങ്ങൾ എങ്ങനെ അധപ്പതിക്കുന്നു എന്നാണ്. എന്നാൽ യഥാർത്ഥമായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കുന്നത് മൂലം നമ്മൾ ഏത് വഴിയിലൂടെ മുന്നേറാൻ സാധിക്കുന്നു എന്ന് 10ാമത്തെ മന്ത്രത്തിൽ പറയുന്നു. യഥാർത്ഥ അറിവും മിഥ്യമായ അറിവും തമ്മിലുള്ള വിവേചന പ്രവർത്തനത്തിൽ ഒരു ധീരനിൽ നിന്ന് മാർഗനിർദ്ദേശം സ്വീകരിക്കേണ്ട ആവശ്യകതയും ഇത് ഊന്നി പറയുന്നു. അപ്പോൾ യഥാർത്ഥമായിട്ടുള്ള അറിവ് നമുക്ക് സ്വയം കരസ്ഥമാക്കാൻ സാധ്യമല്ല. അത് ശിഷ്യ പരമ്പരയിലൂടെ, ഗുരു ശിഷ്യ പരമ്പരയിലൂടെ വരുന്ന ആചാര്യന്മാരിൽ നിന്ന് തന്നെ നമ്മൾ കരസ്ഥമാക്കണം. അതാണ് ധീരൻ. ധീരൻ എന്ന് പറയുമ്പോൾ അദ്ദേഹം യഥാർത്ഥമായ അറിവ് സമ്പാദിച്ച് എല്ലാത്തിന്റെയും ഉറവിടം ഭഗവാനാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ശാരീരികമായിട്ടുള്ള ഒന്നിലും ഒരു കുലുക്കവും കൂടാതെ, ഒന്നിലും ക്ലേശപ്പെടാതെ, പരിഭ്രമിക്കാതെ ഇരിക്കുന്ന, എല്ലാത്തിന്റെയും പുറകിലുള്ള സത്യത്തെ മനസ്സിലാക്കിയ ഒരാളാണ് ധീരൻ. അങ്ങനെയുള്ള ഒരു ആചാര്യനിൽ നിന്ന് നമ്മൾ യഥാർത്ഥമായിട്ടുള്ള അറിവ് സമ്പാദിക്കണം. അതിനെക്കുറിച്ചാണ് അപ്പോൾ ഇന്നത്തെ 10ാമത്തെ മന്ത്രം പറയുന്നത്. 11ാമത്തെ മന്ത്രം ഭൗതിക ശക്തിയെ മറികടന്ന് മരണമില്ലായ്മ കൈവരിക്കുന്നതിന് ഭൗതികവും ആത്മീയവുമായ അറിവിന്റെ ആപേക്ഷിക സ്ഥാനങ്ങൾ എങ്ങനെ അറിയണം എന്ന് വിവരിക്കുന്നു. അപ്പോൾ എങ്ങനെ ഭൗതിക ശക്തിയെ, ഭൗതിക പ്രകൃതിയെ നമുക്ക് മറികടക്കാം? 3 ഗുണങ്ങളെ മറികടന്നുകൊണ്ട് മരണമില്ലായ്മ, അതായത് ജന്മമൃത്യു ജരാവ്യാധിയിൽ നിന്നുള്ള മോചനം, ഭൗതികതയെ മറികടന്ന് നമ്മൾ ഈ ഭൗതിക ശരീരത്തിനുള്ളിലാണെങ്കിൽ കൂടെ ആധ്യാത്മികമായിട്ടുള്ള നിലയെ നമ്മൾക്ക് എങ്ങനെ കൈവരിക്കാൻ സാധിക്കും? അതിന് ഭൗതിക പ്രകൃതിയെക്കുറിച്ചും ആത്മീയ കാര്യങ്ങളെ കുറിച്ചുമുള്ള അറിവ് നമ്മൾ മനസ്സിലാക്കണം. അതിനെക്കുറിച്ചുള്ള വ്യത്യാസങ്ങളും അതിനെ കുറിച്ചുള്ള ആപേക്ഷിക സ്ഥാനങ്ങൾ, ഓരോന്നിന്റെയും പൊസിഷൻസ് എന്താണ് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട്
നമ്മൾ ആ ആധ്യാത്മിക ജ്ഞാനം കൈവരിക്കണം. അപ്പോൾ മാത്രമേ 3 ഗുണങ്ങളെ മറികടന്ന് നമുക്ക് ആധ്യാത്മിക നിലയിൽ എത്തുവാൻ സാധിക്കുകയുള്ളൂ. അതാണ് 11ാമത്തെ മന്ത്രം വിവരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ 9ാമത്തെ മന്ത്രം പറയുന്നു. അന്ധം തമഃ പ്രവിശന്തി യേ അവിദ്യാമുപാസതേ തതോ ഭൂയ ഇവതേ തമോ യ വിദ്യായാം രതാഃ. അന്ധം തമഃ പ്രവിശന്തി യേ അവിദ്യാമുപാസതേ തതോ ഭൂയ ഇവതേ തമോ യ വിദ്യായാം രതാഃ. ഒരു തവണ എല്ലാവരും ഏറ്റു പറയുക. അന്ധം തമഃ പ്രവിശന്തി യേ അവിദ്യാമുപാസതേ ഭൂയ ഇവതേ തമോ വിദ്യായാം രതാഃ. അപ്പോൾ അതിന്റെ വിവർത്തനമാണ്. അജ്ഞാന കർമ്മങ്ങളിൽ വ്യാപരിച്ചിരിക്കുന്നവർ, അതായത് അന്ധം തമഃ പ്രവിശന്തി. അന്ധം തമഃ എന്ന് പറയുമ്പോൾ അന്ധം തമഃ എന്ന് പറയുന്നത് ഘോരമായ അന്ധകാരം. പ്രവിശന്തി പ്രവേശിക്കുന്നു. ആരാണ് ഘോരമായിട്ടുള്ള അന്ധകാരത്തിൽ പ്രവേശിക്കുന്നത്? യാതൊരുവൻ അവിദ്യാം ഭൗതിക ജ്ഞാനം ഉപാസതേ ഉപാസിക്കുക. ആരാണോ ഭൗതിക ജ്ഞാനത്തെ ഉപാസിക്കുന്നത്, അതായത് ഭൗതിക ജ്ഞാനത്തെ, ആധ്യാത്മിക ജ്ഞാനമല്ല, ഭൗതികമായിട്ടുള്ള അറിവിനെ ആശ്രയിച്ചിരിക്കുന്നത് ആരാണോ അങ്ങനെയുള്ളവർ ഘോരമായിട്ടുള്ള അന്ധകാരത്തിൽ പ്രവേശിക്കുന്നു. അതിനുമുപരിയായിട്ട് തഥാ ഉപരിയായി ഭൂയ അതിലുമുപരി ഇവ പോലെ തേ അവർ തമഹ കൂരിരുട്ടിൽ യാതൊരുവൻ എന്ന് പറഞ്ഞാൽ കൂടി വിദ്യായാം ജ്ഞാനത്തിൽ തേ ഏർപ്പെടുക. അതിനുമുപരിയായിട്ടുള്ള മോശമായ അവസ്ഥയെ മറ്റു ചിലർ പ്രാപിക്കുന്നു. ആരാണവർ? മിഥ്യാജ്ഞാനത്തിൽ വ്യാപൃതരായവർ, അതായത് ജ്ഞാനത്തിൽ മാത്രം, അതായത് വേദങ്ങളെ പഠിച്ച് അതിന്റെ പുറകെ കൂടിയിരിക്കുന്നവർ. അപ്പോൾ ഇവരാരും തന്നെ രണ്ടു കൂട്ടരും ഭഗവാനെ അറിയുവാനോ ഭഗവാനെ ആശ്രയിക്കാനോ താല്പര്യപ്പെടുന്നില്ല. അങ്ങനെയുള്ള രണ്ടു കൂട്ടരും അവർക്ക് എന്ത് സംഭവിക്കുന്നു? ഘോരമായിട്ടുള്ള അന്ധകാരത്തിലേക്ക് അവർ പ്രവേശിക്കുന്നു. അന്ധം തമഃ പ്രവിശന്തി എന്നാണ് പറയുന്നത്. അപ്പോൾ അന്ധകാരം എന്ന് പറഞ്ഞാൽ എന്താണ്? ലൈറ്റ്, പ്രകാശം എന്ന് പറഞ്ഞാൽ ജ്ഞാനത്തിന്റെ പ്രകാശമാണ്. ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, ജ്ഞാനത്തിന്റെ പ്രകാശം. തേഷാം ഏവാനുകമ്പാർത്ഥം അഹം അജ്ഞാനജം തമഃ നാശയാമ്യ അസ്തഭാവസ്തോ ജ്ഞാനദീപേന ഭാസ്വത. ആ ഭക്തന്മാരിൽ അനുകമ്പയോടുകൂടി ഭഗവാൻ അവരുടെ ഹൃദയത്തിലുള്ള അന്ധകാരത്തെ നീക്കി ജ്ഞാനത്തെ പ്രകാശിപ്പിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജ്ഞാനമാണ് പ്രകാശം, ആധ്യാത്മിക ജ്ഞാനമാണ് പ്രകാശം. അത് നമ്മളെ പ്രകാശത്തിലേക്ക് നയിക്കുന്നു. ആധ്യാത്മിക ജ്ഞാനം നമ്മളെ ശരിയായ കാഴ്ചപ്പാടിലേക്ക് നയിക്കുന്നു. സൂര്യപ്രകാശം വരുമ്പോൾ, സൂര്യൻ ഉദിക്കുമ്പോൾ എങ്ങനെയാണോ നമ്മുടെ മുന്നിലുള്ള കൂരിരുട്ടെല്ലാം പോയിട്ട് പ്രകാശം വരുന്നത്, നമുക്കെല്ലാം വ്യക്തമായി കാണാൻ കഴിയുന്നത് സൂര്യന്റെ പ്രകാശത്തിലാണ്. അതുവരെ ഇരുട്ട് വരുമ്പോൾ, സന്ധ്യയാകുന്നതോടുകൂടി, സൂര്യൻ അസ്തമിക്കുന്നതോടുകൂടി നമുക്ക് ഒന്നും തന്നെ വ്യക്തമായി കാണുവാൻ സാധിക്കുകയില്ല. നമ്മൾ ഈ ഇലക്ട്രിക് ലൈറ്റ് എല്ലാം ഓൺ ചെയ്യുന്നുണ്ടെങ്കിലും ഈ പ്രകൃതിയിലെ എല്ലാ കാര്യങ്ങളും നമുക്ക് വ്യക്തമായി കാണുവാൻ കഴിയുന്നത് സൂര്യപ്രകാശം വരുമ്പോഴാണ്. അതുവരെ തമസായിരിക്കും, അന്ധകാരമായിരിക്കും. അതുപോലെ ഇവിടെ പറയുന്നത് അജ്ഞാന കർമ്മങ്ങളിൽ വ്യാപരിച്ചിരിക്കുന്നവർ, അല്ലെങ്കിൽ മിഥ്യാജ്ഞാനത്തെ തങ്ങളുടെ ആശ്രയമായിട്ട് സ്വീകരിച്ചിരിക്കുന്നവർക്ക് അവർ ഘോരമായ അന്ധകാരത്തിൽ, അതായത് അവർക്ക് ഈ ഭൗതികതയുടെ ഒന്നും തന്നെ ശരിയായ കാഴ്ചപ്പാടിലൂടെ അവർക്ക് കാണുവാൻ സാധ്യമല്ല. അവരെല്ലാം തന്നെ ഒരു മിഥ്യയായിട്ടുള്ള വ്യാമോഹത്തിൽ പെട്ടുകൊണ്ട്, ഭഗവാന്റെ മായയിൽ പെട്ടുകൊണ്ടാണ് അവർ പ്രവർത്തിക്കുന്നത്. എല്ലാം തന്നെ വ്യാമോഹമാണ്. സത്വരജസ് തമോ ഗുണത്തിന്റെ പ്രഭാവത്താൽ ആ വ്യാമോഹത്തിൽ പെട്ടുകൊണ്ടുള്ള ഒരു ജീവിതമായിരിക്കും അവരുടേത്. ആധ്യാത്മിക ജ്ഞാനം ഇല്ലാത്തത് കൊണ്ട് ഒന്നിനെയും ശരിയായ കാഴ്ചപ്പാടിലൂടെ അവർക്ക് കാണുവാൻ സാധ്യമല്ല.
അജ്ഞാന കർമ്മങ്ങളിൽ വ്യാപരിച്ചിരിക്കുന്നവർ തമോ നിബിഡമായ ലോകങ്ങളിൽ പ്രവേശിക്കുന്നു. മിഥ്യാജ്ഞാനത്തിൽ വ്യാപൃതരായവർ കൂടുതൽ മോശമായ അവസ്ഥയെ പ്രാപിക്കുന്നു. അപ്പോൾ ഇനി പ്രഭുപാദരുടെ വ്യാഖ്യാനമാണ് പറയുന്നത്. വിദ്യാഭ്യാസ പുരോഗതി മാത്രം ലക്ഷ്യമാക്കിയുള്ള ഒരു നിരീശ്വര സംസ്കാരം പൊതുജനങ്ങൾ അല്പവിദ്യാഭ്യാസമുള്ളവരായിരിക്കുന്നതിനേക്കാൾ അപകടകരമാണ്. അപ്പോൾ നിരീശ്വര സംസ്കാരം എന്ന് പറയുമ്പോൾ ഈ ഭൗതിക വിദ്യാഭ്യാസം ഒരാളെ കൊണ്ടുചെന്ന് എത്തിക്കുന്നത് ഭഗവാന്റെ ആശ്രയത്തിലേക്കല്ല. നമുക്ക് എല്ലാവർക്കും അറിയാം, ഭൗതിക വിദ്യാഭ്യാസം എന്നുള്ളത് നമ്മളെ കൂടുതൽ കൂടുതൽ ഭൗതികതയിലേക്ക് തന്നെയാണ് തള്ളിവിടുന്നത്. അതായത് ഇപ്പോഴത്തെ വിദ്യാഭ്യാസം എന്നുള്ളത് നമ്മളെ ഒരു വളരെ വലിയ ഒരു വിദ്യാഭ്യാസം നേടി, വളരെ വലിയ ഒരു കമ്പനിയിൽ ജോലി നേടി, വളരെ വലിയ ഒരു പാക്കേജ്, സാലറി പാക്കേജ് കരസ്ഥമാക്കി, വളരെ വലിയ ബംഗ്ലാവിൽ എല്ലാവിധ സുഖ സൗകര്യങ്ങളോട് കൂടി ജീവിക്കാനുള്ള ഒരു വഴി, ആ വഴിയിലെയാണ് ഇപ്പോഴത്തെ വിദ്യാഭ്യാസം നയിക്കുന്നത്. അല്ലാതെ ആത്മീയമായ പുരോഗതിക്ക് വേണ്ടി നമ്മൾ ആരാണ്, ഈ ശരീരമാണോ നമ്മൾ, അതിനുള്ളിൽ വേറെ എന്തെങ്കിലും ഉണ്ടോ, എങ്ങനെ നമ്മൾ ഇവിടെ ജനിച്ചു വളരുന്നു, എന്താണ് ഇതിന്റെ ഭൗതിക പ്രകൃതിയുടെ ഉറവിടം എന്താണ്, ഇതൊന്നും തന്നെ അറിയിക്കുവാനുള്ള, നമ്മളെ പഠിപ്പിക്കുവാനുള്ള ഒരു വിദ്യാഭ്യാസം ഇപ്പോൾ ഇവിടെ നിലവിലില്ല. എല്ലാം തന്നെ നമ്മളെ ഭൗതികമായിട്ടുള്ള ഉന്നതിയിലേക്ക്, ആ ഇന്ദ്രിയ സുഖഭോഗത്തിന്റെ പാതയിലേക്ക് നയിക്കുന്ന വിദ്യാഭ്യാസമാണ്. അത് നമ്മളെ ഈശ്വരനിൽ നിന്ന് അകറ്റുന്നു, നിരീശ്വര സംസ്കാരം വളർത്തുന്നു. ശരിയായിട്ടുള്ള ഭാരതത്തിന്റെ സംസ്കാരം ഇപ്പോൾ ക്രമേണ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്ന് ഭൗതിക സംസ്കാരത്തിലേക്ക് നമ്മൾ വളർന്നു വരികയാണ്. പക്ഷേ അങ്ങനെയുള്ള സംസ്കാരം എന്നുള്ളത് ഇവിടെ പറയുന്നത് അല്പവിദ്യാഭ്യാസം ഉള്ളവരായിരിക്കുന്നതിനേക്കാൾ അപകടകരമാണ് എന്ന്. വിദ്യാഭ്യാസം കുറവുള്ള സാധാരണ ജനങ്ങളെക്കാൾ അപകടകാരികളാണ് ഈ ഉന്നത വിദ്യാഭ്യാസം നേടി വലിയ വലിയ പോസ്റ്റിലെല്ലാം ഇരിക്കുന്നവർ. അവർക്ക് ഈഗോ അല്ലെങ്കിൽ അവനവന്റെ ആ ഒരു അഹങ്കാരം എന്നുള്ളത് വളരെയധികം കൂടുതലായിരിക്കും. ഞാൻ തന്നെയാണ് ഭഗവാൻ, എല്ലാത്തിന്റെയും കൺട്രോളർ ഞാനാണ് എന്നുള്ള ഒരു സ്ഥിതിയിലായിരിക്കും അവർ ഭഗവാനെ തീർച്ചയായിട്ടും ആശ്രയിക്കുന്നില്ല. ഒരു വിനയാന്വിതരായിരിക്കുകയില്ല, അവർ അഹങ്കാരമുള്ളവരായിരിക്കും. അപ്പോൾ സാധാരണ ജനങ്ങൾക്ക് ഭൗതിക വിദ്യാഭ്യാസം കുറവായിരിക്കും, അതുകൂടാതെ ആത്മീയ ജ്ഞാനവും കുറവായിരിക്കും. അവരുടെ ക്ലേശങ്ങളും ദുരിതങ്ങളും വരുന്നത് എങ്ങനെ എന്നുള്ള അറിവ് പോലും ഇല്ലാത്തവരായിരിക്കും. പക്ഷെ എന്നാലും അവരുടെ ജീവിതം ലളിതമായിരിക്കും, അവരുടെ അഹങ്കാരം വളരെ കുറവായിരിക്കും, അവർ നിഷ്കളങ്കരായിരിക്കും. കൂടാതെ അവർ ആ ദുരിതങ്ങളിലും ക്ലേശങ്ങളിലും പെട്ട് വലയുന്നവരായിരിക്കും. അവരിൽ ഇങ്ങനെയുള്ള അഹങ്കാരം ഉണ്ടാകുകയില്ല. പക്ഷെ ഇപ്പോഴത്തെ വിദ്യാഭ്യാസം, ഭൗതിക വിദ്യാഭ്യാസം കൂടുതലായിട്ടുള്ളവരിൽ ഭഗവാനെ ആശ്രയിക്കാനുള്ള ആ ഒരു മനസ്ഥിതിയും ഉണ്ടാകുന്നില്ല. കൂടാതെ അഹങ്കാരവും ചേർന്നിട്ട് ആ ഒരു സിറ്റുവേഷൻ എന്നുള്ളത് വളരെയധികം അപകടകരമാണ് എന്ന് ഭഗവാൻ പറയുന്നു. ഭഗവത്ഗീത 7:15 സ്ഥൂലമായ ഇന്ദ്രിയ സുഖ സമൃദ്ധി ലക്ഷ്യമാക്കിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ മാത്രം വ്യാപരിക്കുന്ന ജനങ്ങൾ മൂഢന്മാരാണ്, കഴുതകളാണ് എന്ന് പറയുന്നു. അതായത് ഭഗവത്ഗീത 7-ാമത്തെ അധ്യായത്തിലെ 15-ാമത്തെ ശ്ലോകം, നമാം ദുഷ്കൃതിനോ മൂഢാഹ പ്രപദ്യന്തേ നരാതമാഹ മായയാ ബഹൃതജ്ഞാനാഹ ആസുരം ഭാവമാശ്രിതാഹ എന്നുള്ള ശ്ലോകത്തിൽ പറയുന്നു, മൂഢന്മാർ ആരാണ് എന്ന് പറയുന്നു. അവർ കഴുതകളെ പോലെ രാപ്പകലില്ലാതെ പണിയെടുക്കുന്നവരാണ് എന്ന് പറയുന്നു മൂഢന്മാർ. കാരണം അവരുടെ ആ പ്രയത്നത്തിന്റെ ഫലം ഭഗവാന് കൊടുക്കുവാനായിട്ട് താല്പര്യമില്ലാത്തവരാണ്. അവർക്ക് സ്വയം ആസ്വദിക്കണം, അങ്ങനെയുള്ളവരാണ് മൂഢന്മാർ എന്ന് പറയുന്നു. കഴുത വിഡ്ഢിത്തത്തിന്റെ പ്രതീകമാണ്. അറിവില്ലാത്ത സാധാരണ ഭൗതികവാദികളാണ് മൂഢന്മാർ, ലളിതമായിട്ടുള്ള വിഡ്ഢികൾ. അപ്പോൾ അല്പവിദ്യാഭ്യാസമുള്ള സാധാരണ ജനങ്ങളെ മൂഢന്മാരായിട്ട് കരുതുന്നു. ഇവിടെ അവർ രാപ്പകലില്ലാതെ കഷ്ടപ്പെടുകയും എന്തിനു വേണ്ടി കഷ്ടപ്പെടുന്നു, തങ്ങളുടെ വളരെ കുറച്ച് മാത്രമേ ഒരു പ്രതിഫലം ലഭിക്കുന്നുള്ളൂ എങ്കിലും അത് തങ്ങൾക്കായിക്കൊണ്ട് ഉപയോഗിക്കുവാനും എല്ലാത്തിന്റെയും പുറകിലുള്ള ആ ഒരു കാരണത്തെ അറിയുവാനായിട്ട് അന്വേഷിക്കുവാനുള്ള മനസ്ഥിതി ഇല്ലാതെയും ഇരിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള സാധാരണ ഭൗതികവാദികളെ
മൂഢന്മാർ എന്ന് വിളിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ഇനി രണ്ടാമത്തെ കൂട്ടരായിട്ടുള്ള ഉന്നതമായിട്ടുള്ള അറിവ് നേടുന്നവർ മൂർഖൻ പാമ്പിന്റെ ഫണത്തിലുള്ള രത്നത്തെ പോലെയാണ്, വളരെയധികം വിഷമാണ് അവർ എന്നാണ് പറയുന്നത്. ഈശ്വര വിശ്വാസമില്ലാത്തവർ കൈവരിക്കുന്ന പഠന പുരോഗതി, അതായത് ഭൗതിക ജ്ഞാനം കാരണം അത് ദുരുപയോഗപ്പെടുത്തുന്നു. കാരണം അവർ പഠിക്കുന്നു, സ്വയം പഠിച്ച് അത് അവരുടെ കയ്യിൽ വെക്കുകയല്ല, അത് പരസ്യപ്പെടുത്തുന്നു, മറ്റുള്ളവരെ അതിലേക്ക് ആകർഷിക്കുന്നു. അങ്ങനെ സമൂഹത്തെ മുഴുവനും ഒരു നിരീശ്വരവാദപരമായിട്ടുള്ള ഒരു പഠനത്തിലേക്ക് അല്ലെങ്കിൽ സമൂഹത്തെ അങ്ങനെയുള്ള ഒരവസ്ഥയിലേക്ക് കൊണ്ടുപോകുകയാണ് ഇവർ ചെയ്യുക. മൂർഖൻ പാമ്പിന്റെ ഫണത്തിലുള്ള രത്നത്തെ പോലെ അപകടകരമാണ് ഇങ്ങനെ ഇവർ കൈവരിക്കുന്ന പഠന പുരോഗതി എന്നാണ് പറയുന്നത്. വിലപിടിപ്പുള്ള രത്നങ്ങൾ കൊണ്ട് അലങ്കരിച്ച മൂർഖൻ പാമ്പ് അലങ്കരിക്കാത്തതിനേക്കാൾ അപകടകരമാണ്. വിദ്യാഭ്യാസം ഈശ്വര കേന്ദ്രീകൃതമായിരിക്കണം. അതിനാൽ നിങ്ങൾക്ക് മൂർഖൻ പാമ്പില്ലാതെ രത്നം ലഭിക്കുന്നു. അപ്പോൾ വിദ്യാഭ്യാസം ഈശ്വരനിൽ അധിഷ്ഠിതമല്ലാത്ത, ഭഗവാനിലേക്ക് നയിക്കാത്ത വിദ്യാഭ്യാസം നമ്മളെ അപകടകരമായ സിറ്റുവേഷനിലേക്ക് കൊണ്ടുപോകുന്നു. എന്താണ് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഏറ്റവും അപകടകരമായിട്ടുള്ള സിറ്റുവേഷൻ? എന്തിനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഹരേ കൃഷ്ണ. എന്തിനെയാണ് നമ്മൾ ഇല്ലാതാക്കേണ്ടത്? ജ്ഞാനം സിദ്ധിച്ച് നമ്മൾ എന്തിനെ കുറിച്ചാണ് മനസ്സിലാക്കേണ്ടത്? എന്തിനെയാണ് നമ്മൾ ഇല്ലാതാക്കേണ്ടത്? മനസ്സിലാക്കണം. ഭൗതികതയെ കുറിച്ച് നമ്മൾ ഇല്ലാതാക്കണം. ജന്മ മൃത്യു ജരാവ്യാധി ഇവയെ കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതിൽ നിന്ന് പുറത്തേക്ക് വരുവാനുള്ള ഒരു സിറ്റുവേഷൻ ആണ് നമ്മൾ പഠിക്കേണ്ടത്. അതിനെക്കുറിച്ച് മനസ്സിലാക്കി അതിനെ ഇല്ലാതാക്കുവാനുള്ള ഒരു എന്താണ് പറയുന്ന പദ്ധതി എന്താണ്? അതിനു വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ആ വിദ്യാഭ്യാസം നമ്മൾ കരസ്ഥമാക്കണം. അതിന് പകരം നമ്മൾ ഭൗതികതയെ എങ്ങനെ വർദ്ധിപ്പിക്കാം, ഭൗതിക സുഖ സൗകര്യങ്ങൾ എങ്ങനെ വർദ്ധിപ്പിക്കാം എന്നാണ് പഠിച്ചു വരുന്നത്. അങ്ങനെയുള്ള വിദ്യാഭ്യാസം എന്നുള്ളത് ഇവിടെ പറയുന്നത് ഒരു പാമ്പിന്റെ അലങ്കരിക്കുന്നത് പോലെയാണ് എന്ന്. അല്ലെങ്കിൽ ഇവിടെ രണ്ടാമത് കൊടുത്തിരിക്കുന്നു, ജഡശരീരത്തെ അലങ്കരിക്കുക. ഇവിടെ കാണാം, മരിച്ചുപോയ ഒരു ശരീരത്തിന് നമ്മൾ ഈജിപ്തിലെല്ലാം പറയുന്നുണ്ട്, മമ്മി ഇപ്പോൾ എല്ലാം ഡിസ്കവറി ചെയ്തുകൊണ്ട് വരുന്നു. എക്സ്കവേഷൻ ചെയ്യുമ്പോൾ അങ്ങനെയുള്ള ആ ശവശരീരത്തിലെല്ലാം അനേകം ആഭരണങ്ങളെല്ലാം ചാർത്തിയിട്ടാണ് അവിടെ അടക്കിയിരിക്കുന്നത്, മമ്മിയൈസ് ചെയ്ത് വെച്ചിരിക്കുന്നത്. എന്തിനാണത്? മരിച്ചുപോയ ഒരു ശരീരത്തിന്, ഇല്ലാതായ ഒരു ശരീരത്തിന്, ജഡവസ്തുവാണ് ശരീരം, ഓൾറെഡി ജഡവസ്തുവാണ്. അതിനെ പിന്നെയും ഇങ്ങനെ അലങ്കരിച്ച് സ്വർണങ്ങളെല്ലാം കൊണ്ട് അലങ്കരിച്ച് വെച്ചിരിക്കുന്നതിന്റെ ഉദ്ദേശം എന്താണ്? തീർച്ചയായിട്ടും അജ്ഞാനത്തിലുള്ളവരാണ് അങ്ങനെയെല്ലാം ചെയ്യുന്നത്. കാരണം ആ ശരീരത്തിന് പിന്നെ അനങ്ങാൻ പോലും ആകാത്ത അവസ്ഥ. ശരീരം വിട്ടുപോയ ആ ജീവാത്മാവിന് തിരിച്ചു വന്നിട്ട് ഈ സമ്പത്തെല്ലാം കൊണ്ട് ഒന്നും തന്നെ ചെയ്യാനും സാധിക്കുകയില്ല. അപ്പോൾ പൂർണ്ണമായും അജ്ഞാനത്തിലുള്ള ഒരു ജനത എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അങ്ങനെ പൂർണ്ണമായും ശരീരത്തെക്കുറിച്ചും തന്നെക്കുറിച്ചും പൂർണ്ണമായിട്ടും അജ്ഞാനത്തിലുള്ള ഒരു ജനതയ്ക്ക് ഇങ്ങനെയുള്ള ഭൗതിക വിദ്യാഭ്യാസം കൂടിയാകുമ്പോൾ എന്ത് സംഭവിക്കുന്നു? വളരെയധികം അഹങ്കാരം മൂത്ത് അവർ ഈശ്വരനിൽ നിന്ന് വളരെ വളരെ ദൂരെ പോവുകയാണ് ചെയ്യുന്നത്. ഹരിഭക്തി സുധോദയത്തിൽ ഈശ്വര നിഷേധികളായ ജനങ്ങളുടെ വിദ്യാഭ്യാസപരമായ വളർച്ച ജഡശരീരത്തിന്റെ അലങ്കാരത്തോട് ഉപമിച്ചിരിക്കുന്നു. അതുപോലെ ഭൗതിക ജീവിതം ജഡശരീരം അലങ്കരിക്കാനും ആകർഷകമാക്കാനും ശ്രമിക്കുന്നത് പോലെയാണ്. എന്നാൽ ജഡശരീരം ഒരു ജഡശരീരം തന്നെയല്ലേ? അതിനെ അലങ്കരിച്ചത് കൊണ്ട് നമുക്ക് എന്താണ് ലഭിക്കാൻ പോകുന്നത്? പ്രഭുപാദ പറഞ്ഞിരിക്കുന്നു, മറ്റ് പല രാജ്യങ്ങളിലെ പോലെ ഇന്ത്യയിലും ദുഃഖാർത്തരായ ബന്ധുക്കളുടെ സന്തോഷത്തിന് വേണ്ടി അലങ്കരിച്ച ശവശരീരവുമായി ഘോഷയാത്ര നടത്തുന്ന പതിവുണ്ട്. ആധുനിക സംസ്കാരം ഭൗതിക ജീവിതത്തിന്റെ നിരന്തരമായ ക്ലേശങ്ങളെ മൂടിവെക്കാനുള്ള താൽക്കാലികമായ ഒരു ഉപായപ്പണി മാത്രമാണ്. ശരിയായിട്ടുള്ള ക്ലേശങ്ങൾ, ഭൗതിക ജീവിതം, ഒരു ശരീരം ലഭിച്ചത് കൊണ്ട് നമുക്കുണ്ടാകുന്ന ശരിയായ ക്ലേശമാണ് ജന്മ മൃത്യു ജരാവ്യാധി മുതലായവ. അതിനെക്കുറിച്ച് പഠിക്കാതെ അതെങ്ങനെ ഇല്ലാതാക്കാം എന്ന് പഠിപ്പിക്കാതെ വെറുതെ ആ ക്ലേശങ്ങളെയും ദുരിതങ്ങളെയും വർദ്ധിപ്പിക്കാനുള്ള ഒരു വിദ്യാഭ്യാസമാണ് ഇപ്പോൾ കൊടുത്തു വരുന്നത് എന്നാണ്
ഇപ്പോൾ പറയുന്നത്. ഇത്തരം പ്രവർത്തികൾ ഇന്ദ്രിയ സുഖത്തിന് വേണ്ടി മാത്രം ലക്ഷ്യമിടുന്നതാണ്. നമ്മൾ ഇന്ദ്രിയ സുഖത്തിന് വേണ്ടി മാത്രം ജീവിക്കുകയും അതിനു വേണ്ടിയുള്ള വിദ്യാഭ്യാസം മാത്രം കരസ്ഥമാക്കുകയും ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാതെ ഇരിക്കുകയും ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കുന്നു? വീണ്ടും അടുത്ത ജന്മം വരുന്നു. നമ്മുടെ പാപപുണ്യ കർമ്മങ്ങളുടെ ഫലമായിട്ട് ചിലപ്പോൾ ഏതെങ്കിലും ഒരു മൃഗമായിട്ട് നമ്മൾ ജനിച്ചേക്കാം. കാരണം അത്രയേറെ ആസക്തിയാണ് ഇന്ദ്രിയ സുഖഭോഗത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ അത് നമ്മളെ അധപ്പതനത്തിലേക്ക് നയിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നില്ല. എന്നാൽ ഇന്ദ്രിയങ്ങൾക്ക് മുകളിൽ മനസ്സും, മനസ്സിന് മുകളിൽ ബുദ്ധിയും, ബുദ്ധിക്ക് മുകളിൽ ആത്മാവും സ്ഥിതമാണ്. അങ്ങനെ വിദ്യാഭ്യാസത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം ആത്മജ്ഞാനം നേടുക എന്നതായിരിക്കണം. അതാണ് പ്രഭുപാദ പറയുന്നത്. ആത്മസാക്ഷാത്കാരത്തിലേക്ക് നയിക്കാത്ത തരത്തിലുള്ള വിദ്യാഭ്യാസത്തെ അവിദ്യ അല്ലെങ്കിൽ അജ്ഞതയായി കരുതേണ്ടതാണ്. അതാണ് അജ്ഞതയ. അജ്ഞത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവിദ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മീയമായിട്ടുള്ള വിദ്യാഭ്യാസമല്ല, പിന്നെയോ ഭൗതിക വിദ്യാഭ്യാസം. അത് നമ്മളെ ശരിയായ രീതിയിലേക്ക് നയിക്കുന്നില്ല, നമ്മുടെ ആത്മാവിന്റെ ഉന്നതിയിലേക്ക് ആത്മാവിനെ നയിക്കുന്നില്ല. ശരീരത്തെ ഇതുപോലെ മോടി പിടിപ്പിച്ചുകൊണ്ട് അത് മാത്രമല്ല, ശരീരം എന്നുള്ള ക്ഷണിക വസ്തുവിനെ, മൃതശരീരത്തെ മോടി പിടിപ്പിച്ചുകൊണ്ട് നടക്കുന്ന ഒരു വിദ്യാഭ്യാസം മാത്രമാകുന്നു. അജ്ഞാനമയമായ സംസ്കാരത്താൽ ഒരാൾ അജ്ഞതയുടെ അന്ധകാരപൂർണമായ മേഖലയിലേക്ക് പതിക്കുന്നു. അപ്പോൾ ഇവിടെ ഈ മന്ത്രത്തിൽ പറഞ്ഞത് അജ്ഞാനമായിട്ടുള്ള വിദ്യാഭ്യാസം, അജ്ഞതയിലേക്ക് നമ്മളെ കൂടുതൽ കൂടുതൽ അന്ധകാരത്തിലേക്ക് നയിക്കുന്ന വിദ്യാഭ്യാസമാണ് ഇത് എന്ന് പറയുന്നു. അപ്പോൾ പ്രഭുപാദ പറയുന്നത് ഈ മന്ത്രം വിദ്യയെയും അവിദ്യയെയും താരതമ്യം ചെയ്യുന്നു എന്ന് പറഞ്ഞു. അതായത് ജ്ഞാനത്തെയും അജ്ഞാനത്തെയും താരതമ്യം ചെയ്യുകയാണ് ഇന്നത്തെ മന്ത്രം. അവിദ്യ അല്ലെങ്കിൽ അജ്ഞത സംശയലേശമന്യേ അപകടകാരിയാണ്. എന്നാൽ വിദ്യ അഥവാ അറിവ് തെറ്റായോ വഴിപിഴപ്പിക്കപ്പെട്ടോ കാണുമ്പോൾ കൂടുതൽ അപകടകാരിയാണ്. അപ്പോൾ അജ്ഞത എന്നുള്ളത് നമ്മളെ ഭഗവാനിൽ നിന്ന് ദൂരെ അകറ്റുന്നു. അതിലും കൂടുതൽ മോശമാണ് വിദ്യ അല്ലെങ്കിൽ അറിവ് തെറ്റായ വിധത്തിൽ നമ്മൾ പഠിച്ചു വരുന്നത്. ഭൗതികമായിട്ടുള്ള വിദ്യാഭ്യാസം കൂടുമ്പോഴും അത് നമ്മളെ ശരിയായ വഴിയിലേക്ക് നയിക്കുന്നില്ല എന്ന്. ആത്മീയ രംഗം ജീവിതത്തിന്റെ പരമപ്രധാനമായ ഭാഗമായി തീരേണ്ടതിന് പകരം അതിനെ ഒളിച്ചു നിർത്തി ഭൗതിക മുന്നേറ്റത്തിന്റെ കാര്യത്തിൽ കൂടുതൽ പ്രാധാന്യം നൽകുന്നു. വിദ്യയെ സംബന്ധിച്ച പ്രഥമ മന്ത്രം ഭഗവാനാണ് സകല വസ്തുക്കളുടെയും ഉടമാവകാശിയെന്നും ഇതിന്റെ വിസ്മരണമാണ് അജ്ഞത എന്ന് വിളിക്കപ്പെടുന്നതെന്നും വളരെ വ്യക്തമായി വിവരിച്ചിട്ടുണ്ട്. അപ്പോൾ ഏത് ശ്ലോകമാണ് അതിൽ പറയുന്നത്? ഭഗവാനാണ് എല്ലാത്തിന്റെയും ഉടമസ്ഥാവകാശി എന്ന് ഈശോപനിഷത്തിന്റെ ഏത് മന്ത്രമാണ് പറയുന്നത്? സർവം. ഒരാൾ ഈ സത്യത്തെ എത്രമാത്രം വിസ്മരിക്കുന്നുവോ അത്രമാത്രം അന്ധകാരത്തിൽ അകപ്പെടുന്നു. ഇതിന്റെ വെളിച്ചത്തിൽ വിദ്യാഭ്യാസ പുരോഗതി മാത്രം ലക്ഷ്യമാക്കിയുള്ള ഒരു നിരീശ്വര സംസ്കാരം പൊതുജനങ്ങൾ അല്പവിദ്യാഭ്യാസമുള്ളവരായിരിക്കുന്നതിനേക്കാൾ അപകടകാരിയാണ് എന്ന് പറയും. ഇനി മിഥ്യാജ്ഞാനത്തിൽ വ്യാപൃതരായ രണ്ടു തരം ആളുകൾ ആരൊക്കെയാണ്? മിഥ്യാജ്ഞാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റിദ്ധരിക്കപ്പെട്ട ലൗകിക വിദ്യാഭ്യാസക്കാർ, വേദവാദരത, അതായത് ആര്യ സമാജ സംഘം, അതായത് ഇങ്ങനെയുള്ള മിഥ്യാജ്ഞാനം എന്ന് പറഞ്ഞാൽ ജ്ഞാനം കരസ്ഥമാക്കാൻ ശ്രമിക്കുകയാണ്. ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കാൻ ഇങ്ങനെയുള്ള കൂട്ടർ ശ്രമിക്കുന്നു. പക്ഷെ അവർ ചെന്ന് ചേരുന്നത് വേദപഠനത്തിൽ വേദത്തിലൂടെ ആരെയാണ് അറിയേണ്ടത് എന്ന് ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്. ഏത് ശ്ലോകമാണത്? അത് തന്നെ, കറക്റ്റ്. അതായത് വേദങ്ങൾ പഠിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഭഗവാനെയാണ് എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ വേദങ്ങൾ സ്വയം പഠിക്കാൻ നമുക്ക് സാധിക്കുമോ? ഒരിക്കലുമില്ല. കാരണം വേദം എന്നുള്ളത് ആധ്യാത്മികമായിട്ടുള്ള മന്ത്രങ്ങളാണ്. ഭഗവാനാൽ അത് ബ്രഹ്മാവിന് ഉപദേശിക്കപ്പെടുന്നു. ബ്രഹ്മാവിൽ നിന്ന് പിന്നീട് അത് മറ്റുള്ള ശിഷ്യ പരമ്പരയിലേക്ക് വരുന്ന ആ വേദങ്ങളെ
സ്വയം പഠിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുക എന്നുള്ളത് വളരെയധികം വിഡ്ഢിത്തമാണ്. പക്ഷേ ഇങ്ങനെയുള്ള വേദവാദരഥന്മാർ വേദങ്ങൾ പഠിച്ച് അതിലെ ഒരു ഭാഗമാണ് കർമ്മകാണ്ഡം എന്നുള്ളത്. കർമ്മകാണ്ഡം എന്നുള്ളത് കർമ്മം ചെയ്ത് എങ്ങനെ പുണ്യലോകങ്ങളിൽ, ഉന്നത സ്വർഗലോകങ്ങളിൽ പോയിട്ട് സുഖസൗകര്യങ്ങൾ അനുഭവിക്കാം എന്നുള്ളതാണ്. കാരണം ഭൂമിയിൽ സുഖവും ദുഃഖവും മിശ്രിതമായിട്ടുള്ള ഒരു ജീവിതമായിരിക്കും നമുക്ക് ലഭിക്കുക. അപ്പോൾ ആ ദുഃഖങ്ങളൊന്നും വേണ്ട. എന്നാൽ സ്വർഗലോകങ്ങളിലേക്ക് പോയാലോ, ഭൂമിയെ വിട്ടിട്ട് ഉപരി ലോകങ്ങളിലേക്ക് പോകുകയാണെങ്കിൽ അവിടെ സുഖഭോഗങ്ങൾ മാത്രമേ ഉള്ളൂ, അവിടെ ദുഃഖങ്ങളൊന്നും തന്നെയില്ല. കാരണം സത്വഗുണത്തിലുള്ളവരാണ് അവിടെ എല്ലാ ദിക്കിലും വാഴുന്നത്. സത്വഗുണത്തിൽ സുഖം മാത്രമേ ഉള്ളൂ. നമ്മൾ 14-ാമത്തെ അധ്യായത്തിൽ പഠിക്കുന്നുണ്ട് സത്വഗുണത്തിന്റെ ഫലമാണ് സുഖവും ജ്ഞാനവും എന്ന്. അപ്പോൾ അതുകൊണ്ട് എങ്ങനെ സ്വർഗലോകങ്ങളിലേക്ക് പോകാം എന്ന് വേദങ്ങൾ പഠിച്ച് മനസ്സിലാക്കി അതിനു വേണ്ടിയിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുന്നവരെയാണ് വേദവാദരഥ എന്ന് പറയുന്നത്. വാസ്തവത്തിൽ വേദങ്ങൾ പഠിച്ച് ഭഗവാനെ മനസ്സിലാക്കാനാണ് ശ്രമിക്കേണ്ടത്. പക്ഷെ അതിനുള്ള ആ ഒരു ആചാര്യന്മാരുടെ ശിഷ്യത്വം സ്വീകരിച്ച് പഠിക്കാനൊന്നും ഇവർ തയ്യാറാകുന്നില്ല. ഇവർ സ്വയം പഠിച്ച് സ്വയം ഗുരുവായിട്ട് സ്വയം പ്രവർത്തികൾ ചെയ്ത് ഇങ്ങനെ വേദങ്ങൾ പഠിച്ച് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് പുണ്യകർമ്മങ്ങൾ ചെയ്യാനും സ്വർഗലോകത്തിൽ പോകാനും വേണ്ടിയിട്ട് മറ്റുള്ള സാധാരണ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഈ കൂട്ടരെയാണ് വേദവാദരഥ എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള മിഥ്യാജ്ഞാനത്തിൽ വ്യാപൃതരായിരിക്കുന്നവർ വളരെയധികം അപകടകാരികളാണ് എന്നാണ് ഇവിടെ പറയുന്നത്. തതോഭൂയ ഇവതേ തമോ, ഇവരെക്കാൾ ഉപരിയായിട്ടുള്ളവർ ഇങ്ങനെയാണ് ഇവിടെ മോശമായ അവസ്ഥയെ പ്രാപിക്കുന്നു എന്ന് ഈ മന്ത്രത്തിൽ പറയുന്നത്. അങ്ങനെ ഭൗതികമായിട്ടുള്ള വിദ്യാഭ്യാസം പ്രാപിച്ച് ചിലർ അഹങ്കാരം മൂത്ത് അവർ നിരീശ്വരവാദികളായേക്കാം. പക്ഷെ അവരെക്കാൾ അപകടകാരികളാണ് ഈ ആത്മീയ ജ്ഞാനം, വേദങ്ങളിലൂടെയുള്ള മന്ത്രങ്ങളെ തെറ്റിദ്ധരിച്ച് പഠിച്ച് സമൂഹത്തെ തന്നെ വഴിതെറ്റിക്കുന്നവർ. അങ്ങനെയാണ് ഈ മന്ത്രത്തിലൂടെ പറയുന്നത്. ഇക്കൂട്ടർ വേദങ്ങളെ ഭൗതികമായ രീതിയിലുള്ള സ്വർഗീയ ഗ്രഹങ്ങളിൽ പോയി ആസ്വദിക്കുന്നത് എങ്ങനെ എന്നുള്ള പഠനത്തിലും സ്വന്തം വ്യാഖ്യാനത്തിലും ഏർപ്പെടുന്നു. അവർ അതിനെ അടിസ്ഥാനമാക്കി ലോകവ്യാപകമായ ഒരു സ്ഥാപനം സ്ഥാപിച്ചു. അവരിൽ ഒരാളെ ജഗദ്ഗുരുവായി പ്രഘോഷിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത് ആര്യ സമാജം എന്നുള്ള സമാജം ഇങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നാണ്. ആര്യ സമാജം വേദങ്ങളിൽ അടിസ്ഥാനമായിട്ടുള്ള കാര്യങ്ങളെ പഠിപ്പിക്കുന്ന ഒരു കേന്ദ്രമാണ്. അപ്പോൾ ആ കേന്ദ്രത്തിലുള്ളവർ ഇങ്ങനെയാണ്. അവർ സ്വയം പഠിക്കുന്നു. ഒരു ആധ്യാത്മിക ഗുരുവിനെ, ഒരു ഭഗവാന്റെ ഭക്തന്മാരുടെ ശിക്ഷണത്തിലല്ല അവർ പഠിക്കുന്നത്. സ്വയം പഠിച്ച് സ്വയം ഗുരുവായി അവരോധിച്ച് അവർ പഠിപ്പിച്ചു കൊടുക്കുന്നു മറ്റുള്ളവർക്ക്. ഇങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന്. അത് ഒരു തെറ്റായ പ്രവണതയാണ്. അത് അവരെയും അതുകൂടാതെ അത് പഠിപ്പിക്കുന്നവരെയും അപകടത്തിൽ കൊണ്ടുചെന്ന് ചാദിക്കും. അവരെ തെറ്റായ വഴിയിലൂടെ നയിക്കും. ഭഗവാനെ പ്രാപിക്കുന്നതിന് പകരം അവർ വീണ്ടും വീണ്ടും ജന്മമൃത്യുവിലേക്ക് തള്ളിവിടുക തന്നെ ചെയ്യും. ആ ആളുകൾ വളരെ അപകടകാരികളും വഴിതെറ്റിക്കുന്നവരുമാണ് എന്ന് പ്രഭുപാദർ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ലെക്ചറുകളിൽ ഈ ആര്യ സമാജക്കാർ എന്നുള്ളവർ വേദങ്ങൾ പഠിച്ച് വേദങ്ങളുടെ ആ വഴിയിലൂടെ നടക്കാനായിട്ട് ജനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നവരാണ്. പക്ഷെ ശരിയായ വഴിയിലൂടെ അല്ല, കർമ്മകാണ്ഡത്തിലൂടെ കർമ്മങ്ങൾ ചെയ്ത് പുണ്യം സമ്പാദിച്ച് എങ്ങനെ സ്വർഗലോകത്തിൽ പോകാം, അതായിരിക്കണം നിങ്ങളുടെ ലക്ഷ്യം എന്നുള്ള പഠിപ്പാണ്. പക്ഷെ അത് ഭഗവാനിൽ നിന്ന് നമ്മളെ വീണ്ടും കൂടുതൽ അകറ്റുന്നു. വേദങ്ങളെ കുറിച്ചുള്ള ശരിയായ അർത്ഥം മനസ്സിലാക്കാതെ ജനങ്ങളെ വഴിതെറ്റിക്കുന്നു. അങ്ങനെയുള്ളവരെ ഈ മന്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നത് വിദ്യായാം രഥഃ, ആ വിദ്യയിൽ ആസക്തരായിട്ടുള്ളവർ, വേദപഠനത്തിൽ ആസക്തരായിട്ടുള്ളവർ, അങ്ങനെയാണ് അവരെ പറഞ്ഞിരിക്കുന്നത്. വിദ്യായാം എന്ന് പറഞ്ഞാൽ വേദപഠനം, രഥഃ വ്യാപൃതനാകുക. എന്നാൽ ആചാര്യന്മാരുടെ ഉപദേശങ്ങൾ അവർ പാലിക്കാത്തതിനാൽ വേദങ്ങളുടെ യഥാർത്ഥ ലക്ഷ്യത്തെക്കുറിച്ച് അവർ അജ്ഞരാണ്. അവർ കൂടുതൽ അജ്ഞതയിലേക്ക് വീഴുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ഗുരുശിഷ്യ പരമ്പരയിലൂടെ മാത്രമേ വേദങ്ങൾ മനസ്സിലാക്കാൻ കഴിയൂ എന്നറിയാതെ അവർ സ്വന്തം ലക്ഷ്യത്തിന് അനുയോജ്യമായ വേദങ്ങളുടെ അർത്ഥം അന്വേഷിക്കുന്നു. അവർ വേദ സാഹിത്യത്തിൽ വളരെ പാണ്ഡിത്യമുള്ളവരായി സ്വയം അവതരിപ്പിക്കുന്നു. പക്ഷേ വേദങ്ങളുടെ ഉദ്ദേശത്തിൽ നിന്ന് പൂർണ്ണമായും വ്യതിചലിക്കുന്നു. വേദങ്ങളുടെ ഉദ്ദേശം എന്നുള്ളത്
വേദേശ സർവൈർ അഹമേവ വേദ്യ എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. പക്ഷേ ആ ഉദ്ദേശത്തിൽ നിന്ന് വഴിതെറ്റിച്ച് അവർ സ്വയം മറ്റുള്ളവരെയും വഴിതെറ്റിച്ച് ആ സ്വർഗലോകത്തിൽ പോയി ഇന്ദ്രിയ സുഖം അനുഭവിക്കാനുള്ള പ്രവണത മറ്റുള്ളവരിലും വളർത്താനായിട്ട് അവർ പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. മായയാ അപഹൃത ജ്ഞാനം. അവ്യക്തിത്വവാദികൾ, സ്വയം നിർമ്മിത ഈശ്വരന്മാർ, മായാവാദികൾ എന്നാൽ അവരാണ് മായയാ അപഹൃത ജ്ഞാനത്തിലുള്ളവർ. അതായത് ജ്ഞാനം അവരെ മായ അവരുടെ ഹൃദയത്തിലുള്ള ജ്ഞാനത്തെ അപഹരിച്ചിരിക്കുന്നു. അവർ ജ്ഞാനികളാണ് എന്ന് സ്വയം ഭാവിക്കുന്നു. തനിക്ക് വളരെയധികം അറിവുണ്ട് എന്ന് ഭാവിക്കുന്നുണ്ട് അവർ. പക്ഷെ അവരുടെ ജ്ഞാനം എന്താണ്? മായ അപഹരിച്ച ജ്ഞാനമാണ്, ശരിയായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനമല്ല. പിന്നെയോ മായയുടെ വ്യാമോഹത്തിൽപ്പെട്ട് സ്വയം അറിവുണ്ട് എന്ന് അവർ അഹങ്കരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ളവരാണ് അവ്യക്തിവാദികൾ. അവ്യക്തിഗതവാദികൾ ഭഗവാന് രൂപമില്ല, ഗുണമില്ല എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഭഗവാന്റെ ആ അവ്യക്തിത്വത്തെ ആരാധിക്കുന്നവരാണ്. പക്ഷെ അവർക്ക് ആ ഭഗവാനെ നേരിട്ട് സേവിക്കാനോ പുനർജന്മം ഇല്ലാതാക്കാനോ ഉള്ള കഴിവ് അവർക്കുണ്ടാകുന്നില്ല. അവർ ആ ഭഗവാന്റെ അവ്യക്തിഗതവാദിയായിട്ടുള്ള ബ്രഹ്മനിർവാണത്തിൽ പോയി ചേരുന്നുവെങ്കിലും അവിടെ പ്രവർത്തനങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് ക്രമേണ അവർക്ക് തിരിച്ചു വരേണ്ടതായിട്ട് വരും. കൂടാതെ സ്വയം നിർമ്മിത ഈശ്വരന്മാർ, അധികം വിദ്യാഭ്യാസം കൂടുതലായിട്ട് ഞാൻ തന്നെയാണ് എല്ലാത്തിന്റെയും കൺട്രോളർ എന്ന് വിചാരിക്കുന്ന സ്വയം നിർമ്മിത ഈശ്വരന്മാർ. പിന്നീട് മായാവാദികൾ, ഈ ഭൗതിക പ്രപഞ്ചം എല്ലാം മിഥ്യയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന മായാവാദികൾ. എന്നാൽ ഈശ്വരൻ എങ്ങനെയാണ് മായയിൽ കുടുങ്ങിയത് എന്ന് വിശദീകരിക്കാൻ അവർക്ക് കഴിയുന്നില്ല. അവർ പറയുന്നത് ഭഗവാൻ കൃഷ്ണൻ സ്വയം അവതരിച്ച് അദ്ദേഹം സ്വയം ഈ അർജുനന് ഉപദേശം കൊടുക്കുകയാണ്. എങ്കിലും അവർ പറയുന്നത് ആ ഭഗവാന്റെ ശരീരത്തിന്റെ ഉള്ളിലുള്ള ആ ആത്മാവിനെ, അജനെ, ഒരിക്കലും മരിക്കാത്ത ആ അജനെയാണ് നമ്മൾ അദ്ദേഹമാണ് പറയുന്നത്, ഭഗവാൻ കൃഷ്ണനല്ല പറയുന്നത് എന്ന് പറഞ്ഞ് അവർ തെറ്റിദ്ധരിപ്പിക്കുന്നു സാധാരണ ജനങ്ങളെ. അപ്പോൾ അവർ പറയുന്നത് ഭഗവാനും മായയിൽ കൊടുക്കും. ഭഗവാൻ ഒരു മനുഷ്യ ശരീരം എടുത്തുകൊണ്ട് വന്നിരിക്കുകയാണ്. ഭഗവാൻ മുമ്പ് അവ്യക്തിഗതവാദിയായിരുന്നു, അവ്യക്തനായിരുന്നു. പക്ഷെ ഇപ്പോൾ ദ്വാപര യുഗത്തിൽ അദ്ദേഹം ഒരു മനുഷ്യ ശരീരം സ്വീകരിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ്. ഇങ്ങനെയുള്ളവരെ എല്ലാം ഭഗവാൻ ഭഗവത്ഗീതയിൽ അവരെ അല്പജ്ഞാനികൾ, അല്പബുദ്ധികൾ എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ളവരെ കുറിച്ചാണ് പറയുന്നത്. ഭഗവാന്റെ ലീലയാണ് ഇത് എന്നെല്ലാം അവർ പറയുന്നു. പക്ഷെ അവരുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ പോലും അവർക്ക് കഴിയുന്നില്ല. അങ്ങനെയുള്ളവർ ഭഗവാനെ കുറിച്ച് കമന്റ് ചെയ്യാനാണ് വരുന്നത്. ഈശ്വരനെ അദ്ദേഹത്തിന്റെ സ്വന്തം ബഹിരംഗ ശക്തിയായ മായയാൽ കൊടുക്കാനാകില്ല എന്ന് അവരുടെ സ്വന്തം ബുദ്ധിത്വത്താൽ തിരിച്ചറിയാൻ അവർക്ക് കഴിയുന്നില്ല. അവർ ഭഗവാനെ പോലും വിശകലനം ചെയ്യുവാനായിട്ട് ധൈര്യപ്പെടുന്നവരാണ്. ഭഗവാൻ ആരാണ്, ഇങ്ങനെയാണ് ഭഗവാൻ ഇങ്ങനെ സ്വന്തം ഒരു മനുഷ്യ ശരീരം എടുത്തുകൊണ്ട് വന്നിരിക്കുന്നു എന്നെല്ലാം അവർ ചിന്തിക്കുന്നു. പക്ഷെ അവർക്ക് മനസ്സിലാക്കില്ല ഭഗവാൻ എങ്ങനെ ഭഗവാന്റെ ശക്തിയാണ് ഈ ഭൗതിക പ്രപഞ്ചം എന്ന് അവർക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നില്ല. അവർക്ക് സ്വയം അവരുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുവാൻ സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കമന്റുകളെല്ലാം തന്നെ അവർ എഴുതുന്നത്. അവർക്ക് ഭഗവാനെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നില്ല. അങ്ങനെയുള്ളവരും ഒരു മിഥ്യാജ്ഞാനത്തിന്റെ പ്രൊഡക്റ്റ് ആണ് അങ്ങനെയുള്ളവരും എന്ന് ഇവിടെ പറയുന്നു. മായയാ അപഹൃത ജ്ഞാനത്തിൽ പെടുന്ന ജനങ്ങൾ സ്വയം നിർമ്മിത ഈശ്വരന്മാരാണ്. അത്തരക്കാർ തങ്ങൾ സ്വയം ഈശ്വരനാണ് എന്ന് കരുതുകയും മറ്റാരെയും ആരാധിക്കേണ്ടതില്ല എന്ന് ധരിക്കുകയും ചെയ്യുന്നു. ധനികനായ ഒരു സാധാരണ മനുഷ്യനെ പോലും ആരാധിക്കാൻ അവർക്ക് സമ്മതമാണ്. എന്നാൽ ഒരിക്കലും അവർ ഭഗവാനെ ആരാധിക്കുന്നില്ല. അങ്ങനെയുള്ള കൂട്ടരാണ് ഇങ്ങനെയുള്ള മായാവാദികൾ അല്ലെങ്കിൽ സ്വയം നിർമ്മിത ഈശ്വരന്മാർ എന്ന് ഇവിടെ പറയുന്നു. അവർ വിചാരിക്കുന്നത് ഭഗവാനും നമ്മളെ പോലെ തന്നെ മനുഷ്യ ശരീരമാണ്, ഭഗവാനും അതുകൊണ്ട് മായയിൽ കുടുങ്ങും. അങ്ങനെയെല്ലാമുള്ള വിഡ്ഢിത്തങ്ങളും തെറ്റിദ്ധാരണകളും അവർ സ്വയം അങ്ങനെ ചിന്തിക്കുന്നു, മറ്റുള്ളവരെ അത് പഠിപ്പിക്കുകയും ചെയ്യുന്നു. അങ്ങനെയുള്ളവരും ഇതേപോലെ ഈ മന്ത്രത്തിൽ പറയുന്നത് പോലെ അജ്ഞാനത്തിൽ, അന്ധകാരത്തിൽ പോയി ചേരുന്നവരാണ് അങ്ങനെയുള്ളവരെല്ലാം. അപ്പോൾ ഈ മന്ത്രത്തിന്റെ സാരം എന്ന് പറയുന്നത് അന്ധം തമഹ പ്രവിശന്തി, ഘോരമായ അന്ധകാരത്തിൽ ഇങ്ങനെയുള്ള വിദ്യാഭ്യാസം, ഭൗതിക വിദ്യാഭ്യാസവും
ആധ്യാത്മിക ജ്ഞാനമാണ് കരസ്ഥമാക്കുന്നത് എന്നുള്ള തെറ്റിദ്ധാരണ. പക്ഷേ വേദങ്ങൾ സ്വയം പഠിച്ച് അതിന്റെ തെറ്റായിട്ടുള്ള വഴിയിലൂടെ നയിക്കുന്നത് മൂലം അവർക്ക് എന്ത് സംഭവിക്കുന്നു? ഇങ്ങനെയുള്ള കൂട്ടരെല്ലാവരും തന്നെ ഘോരമായിട്ടുള്ള അന്ധകാരത്തിൽ, അതായത് ആധ്യാത്മിക ജ്ഞാനത്തിന്റെ പ്രകാശം ലഭിക്കാതെ ഭൗതികതയിൽ തന്നെ അവർക്ക് കുടുങ്ങി ജീവിക്കേണ്ടി വരും എന്നാണ് ഈ മന്ത്രത്തിലൂടെ പറയുന്നത്. ശരിയായിട്ടുള്ള ജ്ഞാനികൾ, ആത്മജ്ഞാനത്തിന് വേണ്ടി പരിശ്രമിക്കുന്നവരെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. യാ നിശാ സർവഭൂതാനാം തസ്യാം ജാഗർത്തി സംയമി യസ്യാം ജാഗ്രതി ഭൂതാനി സാ നിശാ പശ്യതോ മുനേഹ്. ശരിയായിട്ടുള്ള ആത്മജ്ഞാനത്തിന് വേണ്ടി, ഭഗവാനെ അറിയുവാൻ വേണ്ടി പരിശ്രമിക്കുന്നവർ ഇങ്ങനെയാണ് ചെയ്യുന്നത്. സർവജീവജാലങ്ങൾക്കും രാത്രിയായിരിക്കുമ്പോൾ ആത്മസംയമനം കൈവരിച്ചവൻ ഉണർന്നിരിക്കുന്നു. ഏവരും ഉണർന്നിരിക്കുമ്പോൾ അന്തർമുഖനായ മുനിക്ക് നിശാകാലമാണ്. എന്താണ് അതിന്റെ അർത്ഥം? നിങ്ങൾ ഭഗവത്ഗീത പഠിച്ചു, ലെവൽ 1, ലെവൽ 2 എല്ലാം പഠിച്ചു. അതുകൂടാതെ അതിന്റെ പ്രസന്റേഷൻ എല്ലാം ചെയ്തു. ഈ ശ്ലോകത്തിന്റെ അർത്ഥം എന്താണ്? ഹരേ കൃഷ്ണ, ആര് പറയും? സർവജീവജാലങ്ങൾക്കും രാത്രിയായിരിക്കുമ്പോൾ ആത്മസംയമനം കൈവരിച്ചവൻ ഉണർന്നിരിക്കുന്നു എന്ന് പറയുന്നു. എന്ന് വെച്ചാൽ ഭഗവാനെ കൂടുതൽ അറിഞ്ഞവർ, ഭഗവാനെ കൂടുതലായിട്ട് അറിഞ്ഞവർക്ക് വന്നിട്ട് എപ്പോഴായാലും നമ്മുടെ ഹൃദയത്തിൽ വന്നിട്ട് ആ ആധ്യാത്മിക ഇത് കൂടുതലായിട്ടുണ്ട്. അപ്പം ഭഗവാനെ കൂടുതലായിട്ട് മനസ്സിലാക്കുന്നവർക്ക് രാത്രി പകൽ എന്നുള്ള ആ ഒരു ഇത് വരില്ല. ബ്രഹ്മജ്ഞാന ലഭിക്കും. സുഖോ ദുഃഖമോ ഒന്നും ചിന്തിക്കില്ല. മാതാജി, ഹരികൃഷ്ണ, എല്ലാവരും ഭഗവാനെ അറിയാത്തവരെല്ലാവരും ഇന്ദ്രിയ സുഖത്തിന് വേണ്ടിയിട്ട് ലേറ്റ് നൈറ്റ് വരെ പാർട്ടി, ഫങ്ഷൻ അങ്ങനെയൊക്കെ ചെയ്യുന്നു. എന്നിട്ട് ഏർലി മോർണിംഗ് അവർ കിടന്നുറങ്ങുന്നു. പിന്നെ നമ്മള് ഭക്തി ചെയ്യുന്നവര് നേരത്തെ ബ്രഹ്മമുഹൂർത്തത്തിൽ എണീറ്റ് ഭക്തി ചെയ്യുന്നു. അപ്പം നേരെ ഓപ്പോസിറ്റ് ആയിട്ട് വരുന്നു. അതായത് ഇന്ദ്രിയ സുഖം ഉള്ളവര് ഉറങ്ങുമ്പോ ഭക്തന്മാര് ഉണർന്നിരിക്കുന്നു. ശരി ശരി. അങ്ങനെയാണ് പറയുന്നത്. അതായത് സർവജീവജാലങ്ങൾക്കും രാത്രിയായിരിക്കുമ്പോൾ എല്ലാവരും അവനവന്റെ ഇന്ദ്രിയ സുഖം അന്വേഷിച്ചുകൊണ്ട് രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് ആത്മസംയമനം കരിച്ചവൻ, അതായത് ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടി പരക്കം പായാതെ എല്ലാത്തിനെയും നിയന്ത്രിച്ചുകൊണ്ട്, തന്റെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട് ആത്മജ്ഞാനത്തിന് വേണ്ടി പരിശ്രമിക്കുന്ന ആ വ്യക്തി, ആ ഭക്തൻ ആ സമയത്ത് ഉണർന്ന് തന്റെ ആ ഭഗവാന്റെ ആധ്യാത്മികമായിട്ടുള്ള സാധനകളെല്ലാം ചെയ്യാൻ വേണ്ടി, തനിക്ക് ആത്മജ്ഞാനത്തിലേക്ക് വേണ്ടി, ആ ഭക്തിയിലേക്ക് ഉയരുവാൻ വേണ്ടി പരിശ്രമിക്കുകയാണ്. കൂടാതെ ഏവരും ഉണർന്നിരിക്കുമ്പോൾ, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഉണർന്നിരിക്കുന്ന അവസ്ഥ എന്ന് പറഞ്ഞാൽ എല്ലാവരും കഠിന പ്രയത്നം ചെയ്യുന്ന അവസ്ഥയാണ്. പകൽ സമയം എല്ലാവരും ഉണർന്ന് ആ ഇന്ദ്രിയ സുഖഭോഗത്തിന് വേണ്ടി ധനം സമ്പാദിക്കാനും അങ്ങനെ ഓരോ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന അവസ്ഥയാണ് പകൽ സമയം. ആ സമയത്ത് എല്ലാവരും ഉണർന്നിരിക്കുമ്പോൾ മുനിക്ക് നിശാകാലമാണ്. കാരണം മുനി അങ്ങനെ കഠിനാധ്വാനം ചെയ്യുന്നില്ല. കാരണം മുനി പകൽ സമയത്ത് മറ്റുള്ളവരെല്ലാവരും കഠിന പ്രയത്നം ചെയ്യുമ്പോഴും അദ്ദേഹത്തിന് രാത്രികാലം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഇന്ദ്രിയങ്ങളെല്ലാം അടക്കി ഒന്നിനു വേണ്ടിയിട്ടും ഭൗതികമായ ഒരു സുഖ സൗകര്യത്തിനും വേണ്ടിയിട്ട് അദ്ദേഹം പരിശ്രമിക്കുന്നില്ല. രാത്രി സമയത്ത് എല്ലാവരും കിടന്നുറങ്ങുന്നു എന്ന് പറഞ്ഞാൽ അന്ധകാരമാണ്, അവരെല്ലാം അജ്ഞാനത്തിലാണ്. ആ സമയത്ത് ഇദ്ദേഹം ഉണർന്ന് തന്റെ കാരണം രാത്രി സമയത്ത് എല്ലാവരും ഉണർന്നിരിക്കാത്ത ബ്രഹ്മമുഹൂർത്തത്തിൽ വളരെ ശാന്തമായ സമയത്ത് അദ്ദേഹത്തിന് ഭഗവാനെ കോൺസെൻട്രേഷൻ ആയിട്ട് അദ്ദേഹത്തിന് ആരാധിക്കുവാനായിട്ട് സാധിക്കുന്നു. എന്നാൽ പകൽ സമയം എല്ലാ ദിക്കിലും ബഹളവും, എല്ലാവരും ഓരോ ജോലികൾ ചെയ്തുകൊണ്ടും എല്ലാവരും കഠിനാധ്വാനം ചെയ്യുന്ന സമയത്ത് ഇദ്ദേഹം രാത്രിയാണ് അദ്ദേഹത്തിന് എന്ന് പറയുമ്പോൾ നിശാകാലം എന്ന് പറഞ്ഞാൽ അദ്ദേഹം കിടന്നുറങ്ങുകയാണ് എന്നല്ല, അദ്ദേഹം തന്റെ ഇന്ദ്രിയങ്ങളെ കൊണ്ട് ഇങ്ങനെയുള്ള ഭൗതികമായിട്ടുള്ള കർമ്മങ്ങളൊന്നും തന്നെ ചെയ്യുന്നില്ല എന്നർത്ഥം. അങ്ങനെയാണ് ഒരു ആധ്യാത്മിക ജ്ഞാനത്തിന് വേണ്ടി ആത്മാവിനെ പരിപോഷിക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുന്ന ഒരു ഭക്തന്റെ പ്രവർത്തികളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അതാണ് ശരിയായിട്ടുള്ള ജ്ഞാനത്തിലേക്കുള്ള വഴി. ബാക്കിയുള്ളതെല്ലാം തന്നെ അജ്ഞാനത്തിലേക്ക്, അന്ധകാരത്തിലേക്ക് മാത്രമേ നമ്മളെ നയിക്കുകയുള്ളൂ. ഭൗതികമായിട്ടുള്ള
വിദ്യാഭ്യാസവും ഭൗതികമായിട്ടുള്ള ഉന്നതമായിട്ടുള്ള അവസ്ഥയും എല്ലാം തന്നെ നമ്മളെ അന്ധകാരത്തിലേക്ക് നയിക്കുകയുള്ളൂ എന്ന്. അപ്പോൾ നിങ്ങൾ ചോദിച്ചേക്കാം, എങ്ങനെയാണെങ്കിൽ കുട്ടികളെ സ്കൂളിലേക്ക് വിടണ്ടേ, കുട്ടികളെ പഠിപ്പിക്കണ്ടേ, അവർക്ക് ജോലി വേണ്ടേ, അവർക്ക് ഭൗതികമായിട്ടുള്ള ജീവിതത്തിന്റെ ആവശ്യമില്ലേ എന്നെല്ലാം ചോദിച്ചേക്കാം. എല്ലാം വേണം, പക്ഷേ അത് തന്നെയാണ് ജീവിതം എന്ന് അവരെ പഠിപ്പിക്കരുത്. അതാണ് ഇവിടെ പറയുന്നത്. അത് തന്നെയാണ് ജീവിതം. അത് അവരെ അഹങ്കാരത്തിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുന്നു, നിരീശ്വരവാദത്തിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുന്നു, ഭഗവാനിൽ നിന്നും അവരെ അകറ്റുന്നു. അപ്പോൾ എല്ലാത്തിനും ഒരു നിയന്ത്രണം പാലിച്ചുകൊണ്ടുള്ള ഒരു ജീവിതം നമ്മൾ കുട്ടികളെ പഠിപ്പിക്കണം. അതിനു വേണ്ടിയിട്ട് ചെറുപ്പത്തിലെ തന്നെ ആത്മീയ കാര്യങ്ങളിൽ താല്പര്യവും ഭൗതിക കാര്യങ്ങളിൽ അതിയായിട്ടുള്ള ആസക്തിയും ഇല്ലാതെയുള്ള ഒരു വളർച്ച അവർക്ക് അത്യാവശ്യമാണ്. നമ്മൾ ചെറുപ്പത്തിലേ അവരെ അതിനെ ട്രെയിൻ ചെയ്തെടുക്കണം. ഭൗതിക വിദ്യാഭ്യാസം വേണ്ട എന്നല്ല, ഭൗതിക വിദ്യാഭ്യാസം ആവശ്യമാണ്. ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ജീവിക്കുവാനും സ്വന്തമായിട്ട് പരിശ്രമത്തിലൂടെ ഒരു ജീവിതം കെട്ടിപ്പടുക്കുവാനും എല്ലാം ഭൗതിക വിദ്യാഭ്യാസം ആവശ്യമാണ്. കൂടാതെ നമ്മൾ ഭൗതിക വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ നമുക്ക് കൂടുതലായിട്ട് ഈ ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കാനും അത് നമ്മളെ സഹായിക്കുന്നു. പക്ഷെ അത് തന്നെയാണ് എല്ലാം. താൻ പഠിക്കുന്നത്, വിദ്യാഭ്യാസം നേടുന്നത് ഒരു ഉയർന്ന ഉദ്യോഗം കിട്ടുവാനാണ്. ഉയർന്ന ഉദ്യോഗം കിട്ടിയാൽ മാത്രമേ എനിക്ക് വലിയ ശമ്പളം കിട്ടുകയുള്ളൂ, വലിയ ശമ്പളം കിട്ടിയാൽ മാത്രമേ ഒരു മികച്ച ജീവിതം തനിക്ക് ലഭിക്കുകയുള്ളൂ എന്നുള്ള ആ ചിന്താഗതി അത് വെറും കൊള്ളത്തരമാണ്. കാരണം അത് നമ്മളെ എവിടേക്കും കൊണ്ടുചെന്ന് എത്തിക്കുന്നില്ല. അത് നമ്മളെ വീണ്ടും വീണ്ടും അധപ്പതനത്തിലേക്ക് മാത്രമേ നയിക്കുകയുള്ളൂ. അപ്പോൾ ആ ഒരു മിഥ്യാ ചിന്താഗതി കുട്ടികളിൽ വളർത്തരുത്. അവരെ ആത്മീയവും ഭൗതികവുമായിട്ട് രണ്ടും ഒരുപോലെ അവരിൽ വിദ്യാഭ്യാസം കൊടുക്കണം. കാരണം ആത്മീയ വിദ്യാഭ്യാസം അവരിൽ ഒരു നിയന്ത്രണം ഉണ്ടാക്കുവാൻ, സ്വയമായിട്ട് ഒരു നിയന്ത്രണം ഉണ്ടാക്കുവാനായിട്ട് അവരെ സഹായിക്കും. കൂടാതെ ആത്മീയ വിദ്യാഭ്യാസം ഭൗതികതയുടെ ശരിയായിട്ടുള്ള കാഴ്ചപ്പാടിലേക്ക് അവരെ നയിക്കും. അപ്പോൾ ഭൗതികതയിൽ കുടുങ്ങാതെയുള്ള ഒരു അല്ലെങ്കിൽ ഇതേപോലെ തന്നെ ഒരാളുടെ കഥ പറയുന്നുണ്ടായിരുന്നു. അയാൾ ഒരു വാട്സാപ്പിൽ വന്നതാണ്. വളരെയധികം ഉയർന്ന ഒരു ജോലിയിലായിരുന്നു, അമേരിക്കയിലോ മറ്റോ വളരെ ഉയർന്ന ജോലിയിൽ ഇരിക്കുന്ന ഒരു അവസ്ഥയിൽ. വളരെ വലിയ പൊസിഷനാണ്, വളരെ വലിയ ശമ്പളം, വളരെ വലിയ ബംഗ്ലാവ് എല്ലാം ഉള്ള ഒരു വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള, ഇപ്പോൾ നമ്മൾ അങ്ങനെയല്ലേ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു IT പ്രൊഫഷണലിസ്റ്റ്. പക്ഷേ അമേരിക്കയിലെല്ലാം റിപ്രഷൻ വന്നപ്പോൾ, അവിടെ എക്കണോമിക് സ്ലോ ഡൗൺ വന്നപ്പോൾ എന്ത് സംഭവിച്ചു? ഒരുപാട് പേരുടെ ജോലി പോയി. അപ്പോൾ ഇദ്ദേഹത്തിന്റെയും ജോലി പോയി. അപ്പോൾ അത് താങ്ങുവാനുള്ള കരുത്ത് അയാൾക്കുണ്ടായിരുന്നില്ല. വേണമെങ്കിൽ വേറെ എവിടെയെങ്കിലും അപ്ലൈ ചെയ്താൽ അയാൾക്ക് ജോലി കിട്ടും, അല്ലെങ്കിൽ കുറച്ചു കാലം വെയിറ്റ് ചെയ്യുക. പക്ഷേ അയാളുടെ ഈഗോ, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അയാളുടെ ആ അഹങ്കാരം, താൻ ഇത്രയും വലിയ ഒരു പോസ്റ്റിലുള്ള ആളായിരുന്നു, തന്റെ ജോലി പോയി എന്നുള്ളത് അയാൾക്ക് അത് മനസ്സിൽ താങ്ങാൻ പറ്റുന്നതിലും അധികമായിരുന്നു. കാരണം അയാളുടെ അഹങ്കാരം തന്നെ, ഞാൻ എന്നുള്ള അഹങ്കാരം. അപ്പോൾ തന്റെ ജോലി പോയി എന്ന് വിശ്വസിക്കാൻ അയാൾക്ക് സാധിക്കുന്നില്ല, അയാൾക്ക് അത് ഉൾക്കൊള്ളാൻ സാധിച്ചില്ല. അത് കാരണം സൂയിസൈഡ് ചെയ്തു. അപ്പോൾ ആ ഡിപ്രഷൻ അല്ലെങ്കിൽ ആ ഈഗോ അതിലേക്ക് വരാതെ കുട്ടികളെ വളർത്തണം എന്നാണ് പറയുന്നത്. അത് രണ്ടും തന്നെ ഭൗതികതയുടെ ആ ഒരു സംസ്കാരത്തിന്റെ വിദ്യാഭ്യാസത്തിന്റെ പ്രൊഡക്റ്റ് ആണത്. അതിലേക്ക് വരാതെ നമ്മളെ ആ ഭൗതികതയെ ശരിയായ കാഴ്ചപ്പാടിലൂടെ കാണുവാനായിട്ട് ആത്മീയ വിദ്യാഭ്യാസം കുട്ടികൾക്ക് സഹായിക്കും. അതുകൊണ്ട് ഭഗവാന്റെ നാമജപം ചെയ്യാൻ ഒരു മടിയുമില്ലാതെ ഭഗവാന്റെ നാമജപം ഉറക്കെ ചെല്ലുവാൻ ചെറുപ്പത്തിലെ തന്നെ കുട്ടികളെ പഠിപ്പിക്കണം. കാരണം വലുതായിട്ട് ചിലപ്പോൾ അവർ ഇതേപോലെ വലിയ വലിയ പൊസിഷനിൽ ഇരിക്കുമ്പോൾ അവർക്ക് തന്റെ വായ തുറന്ന് കൃഷ്ണ എന്ന് ഉറക്കെ വിളിക്കാനുള്ള ആ ഒരു മടിയുണ്ടാകും. അതൊരു നാണക്കേടായിട്ട് തോന്നും. പക്ഷെ ഭഗവാനെ വിളിക്കുന്നത് നാണക്കേടല്ല, അത് നമ്മുടെ ധർമ്മമാണ് എന്നുള്ള ചിന്താഗതി, ആ ഒരു ജ്ഞാനം ചെറുപ്പത്തിലെ തന്നെ കുട്ടികളിൽ വളർത്തണം. ചിലർ വളരെ വലിയ വിദ്യാഭ്യാസമുള്ളവരും ഇപ്പോഴും തന്റെ ഷർട്ടെല്ലാം ഒഴിച്ച് അമ്പലത്തിലേക്ക് പോകുമ്പോൾ ഒരു മടിയുമില്ലാതെ ഭഗവാന്റെ മുന്നിൽ വണങ്ങുന്നുണ്ട്. പക്ഷെ ചിലർക്ക് തന്റെ ഷർട്ടെല്ലാം അഴിച്ച് അമ്പലത്തിലേക്ക് കടക്കാനുള്ള മടിയുമുണ്ട്. കാരണം അത് തന്റെ ഒരു അഹങ്കാരത്തിന് ഒരു കുറവാണ്. താൻ ഒരു പേഴ്സണാലിറ്റി, താൻ ഷർട്ടെല്ലാം പബ്ലിക് ആയിട്ട് ഷർട്ടെല്ലാം അഴിക്കുന്നത് ഒരു കുറവല്ലേ, അങ്ങനെ ഒരു ചിന്ത. എന്നാൽ ഭഗവാന്റെ മുന്നിൽ
ഷർട്ട് അഴിച്ചുകൊണ്ട് ആണുങ്ങൾ എന്തുകൊണ്ട് അമ്പലത്തിലേക്ക് പ്രവേശിക്കണമെന്ന് പറയുന്നു? കാരണം ആ ഒരു വിനയം കാണിക്കുകയാണ്. ഭഗവാന്റെ മുന്നിൽ താൻ ആരുമല്ല എന്നുള്ള, തന്റെ ശരീരം വെറുമൊരു ഭൗതിക മൂലകങ്ങൾ ചേർന്നിട്ടുള്ള ഒരു വസ്തുവാണ് എന്നുള്ള അറിവോടുകൂടി ഭഗവാന്റെ മുന്നിൽ വിനയാന്വിതനാകുവാനായിട്ട് ഈ പ്രക്രിയ, ഈ പ്രവർത്തനങ്ങളെല്ലാം നമ്മളെ സഹായിക്കും. പക്ഷെ അത് മനസ്സിലാക്കുവാനുള്ള ഒരു ബുദ്ധിശക്തി ഇതേപോലെ ഭൗതികമായിട്ട് വളരെയധികം അറിവുണ്ട് എന്നുള്ളവർക്ക് ഇല്ല. അപ്പോൾ കുട്ടികളിൽ ആ ജ്ഞാനം, ആത്മീയ ജ്ഞാനം ചെറുപ്പത്തിലെ തന്നെ ഭഗവാന്റെ മുന്നിൽ നമസ്കരിക്കുവാനും ഭഗവാനെ തൊഴുവാനും ഭഗവാനാണ് എല്ലാം എന്നുള്ള ഭഗവാനെ ആശ്രയിക്കാനുള്ള ഒരു മനസ്ഥിതി നമ്മൾ കുട്ടികളിൽ ചെറുപ്പത്തിലെ തന്നെ വളർത്തുന്നത് ഈ ഭൗതിക വിദ്യാഭ്യാസം അവരുടെ തലയ്ക്ക് പിടിക്കാതെ അവരെ അഹങ്കാരത്തിലേക്ക് നയിക്കാതെ കുറയ്ക്കുവാനായിട്ട് സാധിക്കും. കാരണം ഇപ്പോഴത്തെ ഭൗതിക വിദ്യാഭ്യാസം അങ്ങനെയാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. സാലറിയും അതേപോലെ തന്നെ ചെറിയ ഡിഗ്രി ഉള്ളവർക്ക് തന്നെ ശമ്പളം വളരെയധികം കൂടുതൽ കൊടുക്കുന്നു. അത് അവരെ വളരെയധികം അഹങ്കാരത്തിലേക്ക് നയിക്കുന്നു. പിന്നീട് എപ്പോഴെങ്കിലും ഇതേപോലെ ജോലി പോകുകയോ തന്റെ പൊസിഷൻ എന്തെങ്കിലും വ്യത്യാസം വരികയോ ചെയ്യുമ്പോൾ അത് താങ്ങാനുള്ള മനക്കരുത്തും അവർക്കുണ്ടാകുന്നില്ല. അങ്ങനെ ഒരു സിറ്റുവേഷനിലേക്കാണ് ഇപ്പോഴത്തെ സമൂഹമെല്ലാം പോകുന്നത്. അതുകൊണ്ട് ആത്മീയ വിദ്യാഭ്യാസം ഇപ്പോൾ മുമ്പത്തേതിനെക്കാട്ടിലും കൂടുതൽ അത്യാവശ്യമായിട്ട് വന്നിരിക്കുന്നു. ഹരേ കൃഷ്ണ. ഇതാണ് ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന ചോദ്യങ്ങൾ. മിഥ്യാജ്ഞാനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന മനുഷ്യരെ വിവരിക്കാൻ മന്ത്രം 9 ഉപയോഗിച്ചിരിക്കുന്ന ഉപമകൾ വിശദീകരിക്കുക. എന്തൊക്കെയാണ് ഉപമകൾ പറഞ്ഞിരിക്കുന്നത്? മിഥ്യാജ്ഞാനം, കഴുതകൾ ഭാരം മാത്രം ചുമക്കുന്നു, അവർക്ക് വന്നിട്ട് ഭഗവാന് വന്നിട്ട് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്നുള്ള അങ്ങനെയുള്ള വിചാരങ്ങളില്ല. അടുത്തത് വന്നിട്ട് മൂർഖൻ പാമ്പിന്റെ സർപ്പത്തിന്റെ തലയിൽ വന്നിട്ട് രത്നം ഇരിക്കുന്നത്, അത്. പിന്നെ ശവശരീരത്തെ അലങ്കരിച്ച് കൊണ്ടുപോകുന്നത്, ഘോഷയാത്ര നടത്തുന്നത്. ശരി ശരി ശരി, വളരെ നല്ലതായി. എന്തുകൊണ്ടാണ് നിരീശ്വര സംസ്കാരം അപകടകരമാണ് എന്ന് പറയുന്നത്? മന്ത്രം 9 അനുസരിച്ച് നിരീശ്വര സംസ്കാരം, ഭഗവാനിൽ വിശ്വാസമില്ലാത്ത ഒരു സംസ്കാരം എന്തുകൊണ്ട് അപകടകരമാണ് എന്ന് പറയുന്നു? അവർ വന്നിട്ട് ബാക്കിയുള്ള അത് നമ്മളെ അപകടത്തിലേക്ക് നയിക്കും. അവർ സ്വയം വന്നിട്ട് ഈശ്വരന്മാരാണെന്നുള്ള ധാരണയിൽ മറ്റുള്ള ജനങ്ങളെ, സാധാരണ ജനങ്ങളെ തെറ്റായ വഴിയിൽ കൂടെ നയിക്കുന്നു. ഭഗവാനെ ആരാധിക്കണ്ട എന്നുള്ളതും പറയുന്നു അവർ വന്നിട്ട്. അതെ അതെ, അവ്യക്തിഗതവാദികൾ, സ്വയം നിർമ്മിത ഈശ്വരന്മാർ, മായാവാദികൾ, ഇവരെല്ലാവരും സമൂഹത്തെ തെറ്റായ വഴിയിലേക്ക് നയിക്കുന്നു. മായയാ അപഹൃത ജ്ഞാനം, അതാണ് വളരെ ശരി. ശരി, നിരീശ്വര സംസ്കാരം അങ്ങനെ തെറ്റായ വഴിയിലേക്ക് നമ്മളെ നയിക്കും. പിന്നെ ഈ അടുത്ത ശനിയാഴ്ച പ്രഭുപാദ അപ്പിയറൻസ് ഡേ ആണ്, ആവിർഭാവ ദിവസമാണ്. അന്ന് എപ്പോഴാണ് അമ്പലത്തിൽ ഫംഗ്ഷൻ എന്ന് നോക്കിയിട്ട് നമ്മുടെ ക്ലാസ് ഫിക്സ് ചെയ്യാം. അപ്പോൾ 5 മണിക്കാണോ എന്നൊന്ന് അറിഞ്ഞുകൂടാ, അത് പോസ്റ്റർ വന്നിട്ട് നമുക്ക് ആലോചിക്കാം. പിന്നീട് വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും നമ്മുടെ ജന്മാഷ്ടമിയാണ്, അഷ്ടമി രോഹിണിയാണ്. അപ്പോ നിങ്ങൾ എല്ലാവരും തന്നെ എന്തെങ്കിലും അമ്പലത്തിലേക്ക് ഒരുപാട് ഇത് ഇടുന്നുണ്ട്, അവര് ലിങ്ക് ഇടുന്നുണ്ട് അമ്പലത്തിലേക്ക്. എന്തെങ്കിലും സേവയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എല്ലാവരും എന്തെങ്കിലും സേവ ചെയ്യാനായിട്ട് നിങ്ങൾ എല്ലാവരും, കാരണം ഭഗവാന്റെ ഉത്സവമാണ്.